ശിർക്കിന ശിർക്കാൻ മൂപ്പര് പറഞ്ഞു. മുജാഹിദീങ്ങൾ അപ്പണി ചെയ്തു, കണ്ടോ മക്കനട്ട പെണ്ണുങ്ങളൊക്കെ കാശി മുശീക്കത്താക്കണു എന്ന് പറയാൻ പറ്റുമോ? ശിർക്ക് ആര് ചെയ്താലോ പാടില്ല, ശിർക്ക കൂട്ടം നമ്മൾ അമൽ നഷ്ടപ്പെടും. ആ വാശിയോടെ നിങ്ങൾ ആ വാശി പിടി, എന്നിട്ട് ആ നിലക്ക് സത്യാന്വേഷണത്തോടെ നിങ്ങൾ ശ്രദ്ധിക്കും. നോക്ക് നിങ്ങൾ, നമ്മൾ ആര് പേരെടുത്ത് പിന്നെ കാഫിറാക്കാനോ മുശ്രിക്കാക്കാനോ ഇല്ല. പക്ഷെ അങ്ങനെ എടുത്ത് പറയുകയാണെങ്കിൽ, ഇവിടെ പറഞ്ഞുകൊണ്ടും പറയാണ്, സിറാജ് പത്രമാണിത്, 1989 നവംബറിൽ ഇറങ്ങിയിട്ടുള്ള സിറാജ് പത്രമാണ്. ഇതിൽ പറഞ്ഞ എന്താ അറിയോ, കെ വി മുഹമ്മദ് മുസ്ലിയാർ കാഫിറും മുർത്തദ്ദുമാണ് എന്നാണ്. എന്താ ഞാൻ വായിച്ചരാ, ഖുർആൻ പരിഭാഷ തികച്ചും അബദ്ധ ജടിലവും തോന്നിവാസവുമാണെന്നും അതെഴുതി ഉണ്ടാക്കിയ വകയിൽ കൂറ്റനാട് മുസ്ലിയാർ മുർത്തദ്ദും കാഫിറുമായിട്ടുണ്ടെന്നും അന്ന് സമസ്ത സെക്രട്ടറി പത്ത് ഓർപ്പിടിച്ച ജനങ്ങൾ മറന്നിട്ടില്ല. അന്ന് സെക്രട്ടറി ആരാവും? ഇ കെ അബൂബക്കർ മുസ്ലിയാരാവും എന്നാണ് ഞാൻ ധരിക്കുന്നത്. മൂപ്പര് കെ വിക്കെതിരെ പറഞ്ഞൂലേ, എന്ത്, ഇയാള് കാഫിറാണ് മുർത്തദ്ദാണ്. അപ്പൊ ആരാക്കിയത്? നമ്മളല്ല. ഇവിടെ ചോദിച്ചു നമ്മളെ, നമ്മൾ അബു ഇസാക്ക് ഇസ്മായിൽ മോലി ചോദിച്ചു, എന്ത് അപ്പൊ പോലെ അർത്ഥം എന്നാൻ പറ്റുമോ, വിവാഹബന്ധം പറ്റുമോ, തുടരാൻ പറ്റുമോ, നിസ്കാരത്തിൽ മയ്യത്ത് നിസ്കാരം പറ്റുമോ, ഖബർസ്ഥാനം കൂടി വിലക്കണ്ടേ എന്നൊക്കെയാണ് മൂപ്പര് ചോദിച്ചത്. അപ്പോ കേവിൻ്റെതോ, കേവിനെ തുടരാൻ ഏത് ആയത്ത, കേവിനെ തുടരാൻ ഏത് ഹദീത, കേവി അർത്ഥം എന്നുള്ള അതിനുള്ള തെളിവേതാ? ആ തെളിവ് നമുക്കുള്ള തൽക്കാലം വിചാരിച്ചാൽ മതി, ബാക്കി വിശദം പിന്നെ കിടക്കാം. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവിടെ കാഫിറാക്കിയത് ആരാ? നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ നമ്മളെ ഫൈസി പറഞ്ഞല്ലോ, ശംസുലുലമയെ കാഫിറാക്കി എന്നും പറഞ്ഞിട്ടൊരു വിഷയം കേട്ടോളൂ. ആ ഭാഗം ഉള്ളാൾത്തങ്ങൾ വിശദീകരിക്കുന്നു, ഉള്ളാൾത്തങ്ങൾ വിശദീകരിക്കാണ്. ആരാണ്? ഞാനല്ല, ഞാനല്ല ഇ കെ കാഫിറാക്കിയത്, സി എം മടവൂരാണ് കാഫിറാക്കിയത്. ആരാക്കിയെന്നുള്ളതിലേ തർക്കമുള്ളൂ, കേട്ടോളൂ ആ ഭാഗം. എന്നെ സംബന്ധിച്ച് എത്ര എന്തെല്ലാം പറഞ്ഞു നോക്കി, ഉള്ളാളത്തേക്ക് എത്ര കമ്പി കത്ത്, സുബ്ഹാനല്ല. എന്ത് ഈ കിര കാപ്പറാക്കി ഉസ്താദിനെ കാപ്പറാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ല, കുഴപ്പം ഇല്ലേ, നിങ്ങളൊന്നും കേട്ടിട്ടില്ലത്. എന്നിട്ടോ ഉള്ള ആൾക്കാരെന്തേ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞോ? ഒന്നും കുയിങ്ങില്ല ഞാൻ. നമ്മളെ ശിഷ്യന്മാർ തന്നെ എന്താങ്ങൾ അങ്ങനെ അങ്ങനെ എന്നൊക്കെ കത്തി നോക്കി, ഓരോ കൂടെ പോയി ഒടുവിലൊന്ന് പൊരുത്തം പിടിക്കാൻ വേണ്ടി. ഈക്ക ഞാൻ കാഫിറാക്കണം. ഞാൻ പറഞ്ഞതെന്നാ, ഈ മടവൂർ, ഈ മടവൂരുണ്ട് അവര് പറഞ്ഞതാ. ഞാന് അവിടെ എപ്പോഴും പോണ ആളൊന്നുമല്ല. ഈ ഔലിയാക്കന്മാരെ പിന്നാലെ പോയതിനെ പണിയൊന്നും ഇരിക്കില്ല. വളരെ ബുദ്ധിമുട്ടിയാൽ ചിലപ്പോ അങ്ങനെ ആളുണ്ടെന്ന് കേട്ടാൽ ഞാൻ ഒന്നും പോകില്ല. ഒരിക്കലും ഈ മടവൂരിനെ കാണാൻ വേണ്ടി ഞാൻ പോയി. എന്തിന്, ഈ കുഴപ്പം വന്നതിന് ശേഷം നമ്മളിടയിൽ ഒരു ഭിന്നിപ്പ് വന്നപ്പോ ഈ മൂപ്പരോട് എന്നെ ഒന്ന് പോയിട്ട് പറയാം. അപ്പോഴാണ് എന്നെ പിളിപ്പിച്ച് വാതി തുറന്നെച്ചെന്ന് ഒരാളോടും ഉണ്ടാത്തക്കാരാ. സലാം ചൊല്ലി സലാം വിളിക്കും. സലാം വിളിക്കുന്ന ശേഷം ഞാൻ വന്ന സംഗതി പറഞ്ഞു. ഇപ്പോഴെല്ലാം ഭിന്നിപ്പും കാര്യമൊക്കെ ആയിപ്പോയില്ലേ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, നിങ്ങൾ ഹക്കന്നമ്മയല്ല അടി ഉറച്ചു തോന്നും. അപ്പാളും നമ്മളെ ഉസ്താദല്ലേ, ഇക്ക് ഉസ്താദല്ലേ, ഞാൻ എന്ത് ചെയ്യണം, അന്താരൽ ഹക്ക്, നീ ഹക്കന്നമ്മയല്ല അടി ഉറച്ചു തോന്നണം. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞപ്പോൾ കഫറാ, മടവൂര് കഫറ എന്ന് പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല. പക്ഷെ കഫറക്ക് പല അർത്ഥമുണ്ട്, ആയിരിക്കും അറിയ. അതുകൊണ്ട് അതങ്ങട്ട് പരത്തിയിട്ട് ഓ ഉള്ളാളത്തെ ഞാൻ എന്നെ എന്നാ ഞാൻ ഒഴുകിപ്പോകുന്നു വിചാരിച്ചെല്ലാവരും. പ്രസിഡന്റോ അവർക്ക് വല്ല കത്തും കൊത്തൊക്കെ വന്നു പറഞ്ഞവനൊക്കെ ഇവിടെ പോയി. ആര് ആരെ കാഫിറാക്കിയത് ആലോചിച്ച് നോക്കണം. ഇ കെ അബൂബക്കർ മുസ്ലിയാരെ ഞാനല്ല ആക്കി, പിന്നെ ആരാ, സി എം ആണെന്നാ ഉള്ളാൾ തങ്ങൾ പറഞ്ഞത്. ആരായാലും ആക്കിയുണ്ടോ ഇല്ലേ, മൂപ്പരെ തുടരാൻ പറ്റുമോ ഇല്ലേ, മൂപ്പര് അർത്ഥം എന്നാൻ പറ്റുമോ ഇല്ലേ, ആലോചിക്ക്. ഇതൊക്കെ നിങ്ങൾ പറഞ്ഞോണ്ട് പറഞ്ഞാണ്. ഇനി സഹോദരങ്ങളെ, ഇവിടെ എടുത്തിട്ട വലിയൊരു പ്രശ്നം എന്താ പറയുക, തലപ്പാവാണ്. മുജാഹിദീങ്ങളെ ഇങ്ങനെ നോക്കിയാണ്ട് ഓരോ സ്റ്റേജിൽ പ്രസംഗിക്കുന്ന ആളെയൊക്കെ ഇങ്ങനെ നോക്കിയാൽ തലയെ കെട്ടൂല്ല, അങ്ങനെ എങ്ങനെയാണ്.
നമ്മോട് നോക്കുക, തലഭാവമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇപ്പൊ നിങ്ങൾ കാസിമിന്റെ പ്രസംഗം കുറെ കണ്ടല്ലോ, എത്ര സമയത്തിന് ഉപരിക്ക് തലപ്പാവ് കുറെ കണ്ടില്ല നിങ്ങള്? എവിടൊക്കെയുണ്ട് ഉപരിക്ക് തലപ്പാവ്? ഇനിയും കാണാണ്ട് തലപ്പാവുണ്ടോ? ഒന്നത് അയ്ക്ക് നോക്കി എങ്ങനെ ഉണ്ടാവും? നമ്മൾ അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മോലി ഒന്ന് പറയട്ടെ. ഇനി മറ്റൊന്ന്, സി എം വലിയുള്ള എന്ന് നിങ്ങൾ പറഞ്ഞ ആളുണ്ടല്ലോ, മൂപ്പർക്ക് തലയെക്കെട്ടുണ്ടായിനിയോ താടി ഉണ്ടായിനിയോ? ഉണ്ടായിനിയോ? ഇല്ല. ഞാൻ പറയല്ല, മുജാഹിദീങ്ങൾ പറയല്ല, ഹസൻ സഖാഫി പറയാണ്. പറയാൻ കാരണമുണ്ട്, മറ്റോൽ ഇങ്ങോട്ട് എതിർത്തപ്പോ ഇയാള് പറയാണ് തലപ്പാവ് കൊണ്ടാണോ ദീന്? നമ്മൾ അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മോലിക്കുള്ള മറുപടി ആയിക്കോട്ടെ, തലപ്പാവിലാണോ ദീന്? ആരാ പറഞ്ഞത്? ഹസൻ സഖാഫി മുക്കോട്ടൊരു പറയാണ്. അങ്ങനെയാണെങ്കിൽ കൂട്ടരെ, സി എം വലിയുള്ളക്ക് അവസാന കാലത്ത് താടിയും തലപ്പാവ് നമ്മൾ കണ്ടിരുന്നോ? കേട്ടോളി, കണ്ടിട്ടാണോ മതത്തിന് ലീഡറാക്കിയത്? എന്നാ അഖിലേന്ത്യാ സെക്രട്ടറി ആകുന്ന ഏറ്റവും വലിയ യോഗ്യൻ ഹർകൃഷ്ണൻ സിംഗ് സുർജിത് ആണല്ലോ, അല്ലെ? താടിയുണ്ട്, തലയെക്കെട്ടുണ്ട്. പക്ഷെ സത്യത്തിൽ ഇപ്പൊ പ്രകാശകാരൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി, അയാളെ സ്ഥാനം മാറിയിട്ടുണ്ട്. ഈ താടിയും തലയെക്കെട്ടുമല്ല മക്കളെ ദീനി എന്ന് പറഞ്ഞാൽ. സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഷേഖുനായ കണ്ടു പഠിച്ചവരല്ലേ നാമൊക്കെ? അവിടത്തേക്ക് വലിയ താടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവസാന കാലഘട്ടത്തിൽ തലപ്പാവ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ താടി എന്താ പറഞ്ഞത്? താടിൻ തലപ്പാവൂല വലിയ കാര്യം, എന്നാ സുർജിത്ത് ആവട്ടെ എന്നാ ചോദിച്ചത്? അതൊക്കെ കഴിഞ്ഞിട്ട് ആദ്യം നിങ്ങള് സി എം വലിയുള്ളാക്ക് വലിയ താടിയോ തലപ്പാവോ നിങ്ങൾ കണ്ടിരുന്നോ? അതിന്റെ പേര് ഞങ്ങൾ വേച്ചോലാണെങ്കിൽ ആര് വേച്ചാണോ? സി എം ആവണ്ടേ? അത് നമ്മൾ അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മോലി പറയോ നിങ്ങൾ പറയുന്നാല് അവ ഓരോന്നാണ് പറയാ. പാവ മുമ്പ് എന്തോ പഠിച്ചു അങ്ങനെ പറഞ്ഞു പോവാന്നുള്ളൂ. ഇതൊന്നും മൂപ്പര് കേൾക്കുലാറിയൊന്നുണ്ടാവില്ല. ഏതായാലും ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറേ ഭാഗങ്ങൾ കാണാണ്ട്, പക്ഷെ ചുരുക്കി ചുരുക്കി പറയാണ് സഹോദരങ്ങൾ. എപ്പോടെ മുസിയാർ പറഞ്ഞെന്താറിയോ? നമ്മൾ ഔലിയാക്കന്മാരെ താറടിക്കുന്നു, നിസ്സാരപ്പെടുത്തുന്നു, ഓർക്ക് വില കൽപ്പിക്കണില്ല. സുബ്ഹാനല്ലാ, ഈ മുജാഹിദീങ്ങളെ പറ്റി കുറച്ചുകാലം മുജാഹിദിൽ ഉണ്ടായിരുന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്, എന്നിട്ട് നിങ്ങൾ മുജാഹിദീങ്ങളെ പറ്റി പഠിച്ചില്ല, പിന്നെ നിങ്ങൾ മുജാഹിദ് പോകാക്കുവോ? ഏയ്, ഞങ്ങൾ ഔലിയാക്കന്മാരെ താരടിക്കേ, ഔലിയാക്കന്മാരെ ചെറുതാക്കേ, സുബ്ഹാനല്ലാ, പറ്റൂലാത്. ഔലിയാക്കന്മാരെ ബഹുമാനിക്കണം, ആദരിക്കണം, തർക്കമില്ല. ആരാ ഔലിയാക്കൾ? അലാ ഇന്ന ഔലിയാ അല്ലാ ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അല്ലാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർക്കൊന്നും പേടിക്കാനില്ല, ദുഃഖിക്കാനില്ല, വിഷമിക്കാനില്ല. അല്ലദീന ആമനു വകാനൂ യത്തഖൂൻ, അവരാരാണെന്നോ അല്ലാഹുൽ ദൃഢമായി വിശ്വസിക്കുന്നവരാണ്, അല്ലാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാണ്, ആ നിലക്ക് ഈമാനുള്ളവരാണ്, തഖ്വയുള്ളവരാണ് അല്ലാഹുവിന്റെ ഔലിയാക്കൾ. ഈ ഔലിയാക്കന്മാരെ നമ്മള് ചീത്തറേ അപമാനിക്കേ പറ്റൂല, ചെയ്യൂല, ചെയ്യാൻ പറ്റൂല. പക്ഷെ നമ്മൾ ഒന്ന് പറയും, എന്ത്? ആ ഔലിയാക്കന്മാരോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല. ഇസ്ലാമി രേഖ ഉണ്ടെങ്കിൽ ചെയ്യായിരുന്നു, ഉണ്ടോ? ഇല്ല. പ്രാർത്ഥന ആരാധനയാണ്, നമ്മൾ വൈദീശേഖ നിസ്കരിക്കാറുണ്ടോ? ഇല്ല. അസ്ഹാബുൽ കൈഫ് എന്ന ഔലിയാക്കൾ കുറെ കറാമത്ത് വെളിവായിട്ടുള്ള ഔലിയാക്കളാ. ആ ഔലിയാക്കള് ആരോടെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പ്രാർത്ഥിച്ചോ? ഇല്ല. ആ ഔലിയാക്കൾക്ക് നമ്മള് നിസ്കരിക്കാറുണ്ടോ? ഇല്ല. എങ്കിൽ അവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല. മൊയ്തീൻ ശേഖ് എന്ന വലിയ നമ്മൾ നിസ്കരിക്കാറുണ്ടോ? ഇല്ല. എങ്കിൽ അതേപോലെ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാനും പാടില്ല. ഇതാ വിഷയം, ഇതാ വിഷയം. പക്ഷേ നിങ്ങൾ ഔലിയാക്കന്മാരെ കോലം എന്താണെന്നറിയോ? ഇത് ബീരാൻ ഔലിയ പാപ്പ, അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയ പാപ്പ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഇതിന്റെ ഇതിന് ഇവരായിട്ട് വല്ല ബന്ധുണ്ടോ അത് കേൾക്കണമല്ലോ നമ്മൾ. ഇത് എഴുതിയത് കെ വി മുഹമ്മദ് മുസിയാർ പന്താവൂർ എന്ന ആളാണ്. പക്ഷെ ഇയാൾക്കുള്ള അംഗീകാരം നമ്മൾ അമ്പലക്കടവ് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വായിച്ച് അത് ഞാൻ കേൾപ്പിക്കരുത്. അതിന്റെ ഇടക്ക് ഇയാള് ഇയാളുടെ ദിക്കർ, ഈ ഔലിയ പാപ്പാന്റെ ദിക്കർ, യജ്ജാദി ഔലിയാക്കന്മാരെ നമ്മളെ ദിക്കണെങ്കിൽ മനസ്സിലാക്കൂളി. ഇയാളുടെ ദിക്കർ കേട്ടോളി, ലാ കണ്ണ ഇല്ലല്ലാ ലാ മൂക്ക ഇല്ലല്ലാ ലാ കയ്യ ഇല്ലല്ലാ ലാ കാല ഇല്ലല്ലാ. അർത്ഥം വെച്ചോ? ലാ കണ്ണ ഇല്ലല്ലാ അല്ലല്ലാതെ കണ്ണില്ല, ലാ മൂക്ക ഇല്ലല്ലാ അല്ലല്ലാതെ മൂക്കില്ല, ലാ കയ്യ ഇല്ലല്ലാ അല്ലല്ലാതെ കയ്യില്ല. അല്ല കൊടുത്ത കണ്ണല്ലാതെ കണ്ണില്ല എന്നല്ലട്ടോ. അങ്ങനെയാണെങ്കിൽ ആ ഇലാഹ ഇല്ലല്ലാന്ന് അല്ല കൊടുത്ത ഇലാഹ ഇല്ലാതെ ഇലാഹ ഇല്ല എന്ന് പറയേണ്ടി വരും.
അല്ല അല്ലാതെ ഇലാഹില്ല എന്നാണ്. ഇതേപോലെ ലാ കണ്ണ ഇല്ലല്ല അല്ല അല്ലാതെ കണ്ണില്ല അല്ല കണ്ണ് അല്ലേ കണ്ണ് അല്ലേണ. ഇങ്ങനെ കുറെ ഉണ്ട്, നേരില്ലാത്തോണ്ട് വായിക്കണില്ല. വേറെ കുറെ രസകരമായ കഥകൾ ഇത് പറയില്ല. എന്താന്ന് വെച്ചാല് പിന്നെ എന്തായാലും കോടി വായിക്ക. എന്താന്ന് വെച്ചാൽ ഇയാളുടെ അടുത്ത് കോയാക്കാൻ്റെ ഈ പിന്നെ ഒരു കാക്ക ഈ ഔലപ്പാപ്പാൻ്റെ അടുക്ക വന്നൂന്നാ. അതിൻ്റെ ഇടക്ക് ഇയാളായിട്ട് വല്ല ബന്ധുണ്ടോ എന്ന് കേൾക്കണല്ലോ. അതൊന്ന് കേട്ടാൽ എന്താണ്, നമ്മളെ അമ്പലക്കടവ് ഹമീദ് ഫൈസി പറയാണ്, കേരളത്തിൽ സ്വീകാര്യരായ ത്വരീഖത്തിന്റെ മഷായിഖുമാർ ആരൊക്കെ പലേരി എണ്ണുണ്ട് കൂട്ടത്തില്, ബീരാൻ ഔലപ്പാപ്പ ഈ രാക്കണ്ണ ഇല്ലെന്ന ആള് കേട്ടോളേ. കേരളത്തിൽ തന്നെ നമ്മൾ ഇപ്പറഞ്ഞ തീരുമാനമെടുത്ത പണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ള ഇന്ന് നമ്മുടെ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ള മഹാന്മാരൊക്കെ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ത്വരീഖത്തുകളുമായി ബന്ധപ്പെട്ടവരാ? കേരളത്തിൽ തന്നെ എത്രയെത്ര ത്വരീഖത്തുകളുണ്ട്, ലോകത്ത് തന്നെ അറിയപ്പെട്ട എത്രയെത്ര ത്വരീഖത്തുകൾ എല്ലാം സുന്നത്തിനമായിട്ട് അംഗീകരിക്കുന്നതാ. ഖാദിരിയ ത്വരീഖത്ത്, റിഫായിയ ത്വരീഖത്ത്, സുഹർവർദിയ ത്വരീഖത്ത്, ഷാദുലിയ ത്വരീഖത്ത്, നഖ്ഷബന്ദിയ ത്വരീഖത്ത്, ചിഷ്തിയ ത്വരീഖത്ത്, അംഗീകൃതമായ മനുഷ്യനെ സംസ്കരിച്ച് സമുന്നതനാക്കി അള്ളാഹുവിനെ കടുപ്പിക്കാൻ പര്യാപ്തമായ യഥാർത്ഥ ത്വരീഖത്തുകൾ ലോകത്തെമ്പാടുമുണ്ട്. കേരളത്തിലും അത്തരം ത്വരീഖത്തുകളുമായി ബന്ധപ്പെട്ട വിക്രികളും വിരുദ്ധകളും കൊണ്ടു നടക്കുന്ന ഒരുപാട് മഹാന്മാർ, അതിന് നേതൃത്വം കൊടുത്തിരുന്ന ഒരുപാട് മഷായിഖുമാർ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ചാവക്കാട് ഹിബത്തുള്ള തങ്ങൾ വലിയ മഹാനായിരുന്നു. മഹാനായിരുന്ന കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ, മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ, മഹാനായ ഞണ്ടാടി അബൂബക്കർ മുസ്ലിയാർ, മഹാനായ ആലുവായി അബൂബക്കർ മുസ്ലിയാർ, മഹാനായ ബീരാൻ ഔലിയപ്പാപ്പ ഈ നാട്ടുകാർക്ക് സുപരിചിതനാണ് അദ്ദേഹം. മഹാനായ ഐരിക്കാട് സിറാജുദ്ദീൻ ഖാദിരി, വലിയങ്കോട് മുഹമ്മദ് സാലിഹ് മൗല, നവറല്ലാഹു മറാഖിദഹും, അവരുടെയൊക്കെ കബറടങ്ങൾ അള്ളാഹു വിശാലമായി കൊടുക്കുമാറാകട്ടെ. അവരൊക്കെ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട ദിക്റുകളും വിരുദ്ധുകളും കൊടുക്കുന്ന മഹാന്മാരായിരുന്നു. അതൊക്കെ സ്വീകരിച്ചവരാണ് നമ്മുടെ മുഴുവൻ ആലിമീങ്ങളും ബന്ധപ്പെട്ട പണ്ഡിതൻ ബീരാൻ ഔലിയപ്പാപ്പ. ആ അപ്പാപ്പാനെ വിക്രാതെ ലാ കണ്ണ ഇല്ലല്ലാ, ലാ മൂക്ക ഇല്ലല്ലാ, എന്തെല്ലാം ഇല്ലല്ലേ വരുന്നത്, കണ്ണൊക്കെ ഇല്ലല്ലാ. കേട്ടോളിട്ടോ, ഇയാളെടുക്കല് കൊര പിടിച്ചിട്ട് ഒരാൾ വന്നു എന്നാണ് കഥ. കള്ളക്കഥ ഇങ്ങനെ പറഞ്ഞിണ്ടാക്കാവും. എന്താണ്, എന്നിട്ട് ചുമ പിടിച്ച ആളോട് പറഞ്ഞു, ഒമ്പത് ദിവസം ഉറങ്ങരുത് എന്ന് പറഞ്ഞു. ചുമ പിടിച്ച ആളോട് 9 ദിവസം ഉറങ്ങരുത് എന്നും കൂടി പറഞ്ഞുള്ള കഥകൾ ആലോചിച്ച് നോക്കണം. ഇരിക്കട്ടെ, 9-ാം രാത്രി ഉപ്പാപ്പ പാതിരക്ക് എഴുന്നേറ്റപ്പോൾ കൂടെ കോയാക്കയും എഴുന്നേറ്റു. രാത്രി ഉപ്പാപ്പ ചോദിച്ചു, നീ ഉറങ്ങിയോ? ഉറങ്ങുന്ന ആൾ എഴുന്നേറ്റ് നിൽക്കുമോ? ഇങ്ങോട്ട് ഉറക്കം വരുന്നില്ലേ, എന്നെ കയറില്ലാതെ കെട്ടിയിട്ടിട്ട് ഇതാണോ ചോദ്യം? ഉറങ്ങരുത് പറഞ്ഞ് നിർത്തിയല്ലേ, എന്നിട്ട് ഉറക്കം വരുന്നില്ലേ? കയറും നീ കൊണ്ടുവന്നില്ലല്ലോ, ഇനിയും വേണോ കയർ? ഇതിനു മുന്നേ കയറുവാണോ? നിന്റെ കുര നിൽക്കാൻ പോകുന്നു, ഇരിക്കവിടെ. എന്തിനാ എന്തിനാ ഇരിക്കണത്? ദിക്കറ് ചൊല്ലാൻ. എന്ത് ദിക്കറ്? കേട്ടോളിട്ടോ, മഹാനായ ബീരാൻ ഔലിയപ്പാപ്പ കേട്ടോളി, ലാ കണ്ണ ഇല്ലല്ലാ 100 വട്ടം, ലാ കണ്ണ ഇല്ലല്ലാ കുര പിടിച്ചാൾ നട്ടപ്പാതയ്ക്ക് നീച്ചാണ്ട്. പിന്നെയോ, ലാ മൂക്ക ഇല്ലല്ലാ 1000, എണ്ണങ്ങനെ കൂടി പോവാണ്. 100 പോരെ, എങ്കി 100 മതി, ഇനിയുണ്ടോ? ഉണ്ട്. ഇല്ലാത്ത കുര അളകൂലേ. എന്നിട്ടോ, എന്നിട്ട് ഇങ്ങനെ പറയുന്നിട്ട് പറയാണ്, 100 പോരെ, എങ്കി 100 മതി, ഇനിയുണ്ടോ? ഉണ്ട്. ഏതാ, ലാ പല്ല ഇല്ലല്ലാ, ലാ പല്ല ഇല്ലല്ലാ, അല്ലല്ലാതെ പല്ലില്ല. മഹാനായ ഏയ് സമസ്ത അംഗീകരിച്ച ത്വരീഖത്തിന്റെ ശൈഖന്മാരെ ദിക്റാദ് കേട്ടോളി, ചതിച്ചു 100 പോരെ, എങ്കിൽ 100 മതിയൊക്കെ പറഞ്ഞു പറഞ്ഞു വന്നിട്ട് പറയാണ്. വേറെന്തോ ഉണ്ട്, ലാ കാദ ഇല്ലല്ലാ, ചെവി അല്ലല്ലാ, ചെവില്ല, കൊന്നു. 1000 പോരെ, 1000 എങ്കിൽ 1000, ഇനിണ്ടോ? ഉണ്ട്. ലാ നാക ഇല്ലല്ലാ 100000, ലാ നാക ഇല്ലല്ലാ 100000. എന്റെ ബദരീങ്ങളെ, 1000 പോരെ കൊല്ലാനാണോ ആദ്യ ചുരുക്കും കുപ്പുറുള്ളത്? ഉള്ളു എങ്കിൽ 1000 ആവട്ടെ, ഇനിയുണ്ടോ? ഉണ്ടെന്താ, ലാ പുക്കള ഇല്ലല്ലാ, പുരുഷന്മാരെ അവിടത്തിന് ഒരു ഹദ്ദേ, ലാ പുക്കള ഇല്ലല്ലാ. ഇങ്ങളൊന്ന് ആലോചിച്ചോ, ഇത് ഇക്കറാറ് അല്ലല്ലാതെ പുക്കളില്ല. മമ്പോർത്തങ്ങളെ ചതിച്ചല്ലോ, കുര ഏറാനാണോ ഇയാൾക്ക് ഇപ്പളാ തോന്നുന്നത്, അല്ല മാറാനാ. എന്തൊക്കെ ഇങ്ങനെ പറയുന്നിട്ട് ഇങ്ങനെ ഇഞ്ഞുണ്ടോ വെച്ചിട്ട് പറയാം. ഉണ്ടെന്താ, ലാ തലവല വാല ഇല്ലല്ലാ 100000 വട്ടം, എഴുതിയോനെ തരം ഇല്ല.
ലാ തല വല വാലയില്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ജാതി താരിയും പാലില്ലാത്ത ദിക്കറ്. ഇതിനെ നിർത്ത പറ കണ്ടോ, ഔലിയാക്കന്മാരെ താറടിക്കുന്നു, ഇതല്ലേ താറടിക്കൽ, ഇതല്ലേ ഔലിയാക്കന്മാരെ ജനമധ്യത്തിലിട്ട് താറടിക്കൽ. ഇവിടെ വന്ന അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മൗലവി ഉസ്യാരെ ചോദിക്കട്ടെ, ഇതല്ലേ താറടിക്കൽ, ഈ ഔലിയപ്പാപ്പായിട്ട് നിങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ അമ്പലക്കടവിൽ നിങ്ങൾ എന്താ കാട്ടിയ? മൂപ്പരല്ലേ പറഞ്ഞു മഹാനായ ഔലിയപ്പാപ്പ എന്ന് പറഞ്ഞിട്ട് വീരാൻ ഔലിയപ്പാപ്പനെ പരിചയപ്പെടുത്തിയത് സമസ്ത പണ്ഡിത സമസ്ത അംഗീകരിച്ച ത്വരീഖത്തിന്റെ ശൈഖന്മാർ പരിചയപ്പെടുത്തിയത്. അല്ലെങ്കിൽ നിങ്ങൾ പിൻവലിക്കൂ, നമ്മളാ ശൈഖന്മാരെ താത്തുന്നത്, നിങ്ങളാണ്. ഇനി കൊറേ ഉണ്ട്, നേരമില്ലാത്തോണ്ടാണ്. ലാ കൊരയില്ലല്ലാ, അവസാനം ഇയാളോട് ലാ കൊരയില്ലല്ലാ, അങ്ങനെ പറഞ്ഞാതി ഉണ്ട് പോട്ടെ. അപ്പൊ സഹോദരങ്ങൾ അതാണ് അതിന്റെ കോലം. ഇനി ചില ഔലിയാക്കന്മാരുണ്ടാവും ഇങ്ങനെ എന്ത് ഫുൾ ടൈം ദിക്കറിന്റെ കോലത്തിൽ ഇങ്ങനെ കാണും, ഇന്ന ഓല് ദാക്കിരിയങ്ങളാണോ ഔലിയാക്കന്മാരാണോ? അല്ല. ആരാ പറഞ്ഞത്? ചില ആൾക്കാരുണ്ടാവും അവലിയ യഥാർത്ഥ ഔലിയാക്കന്മാർ, നമ്മൾ കുറ്റം പറയില്ലട്ടോ. കേട്ടോളി, നിങ്ങൾ നമ്മളെ കല്ലൂര് മൈദീൻകുട്ടി മുസ്തിയാർ പറയാൻ പോവാണ്. എന്ത് മൂപ്പര് പറയാണ്, ചില ആൾക്കാരുണ്ടാവും ഇങ്ങനെ ഇടിമുട്ടിയായിട്ട് നടക്കണേ. ഇപ്പൊ പുതിയ മെഷീൻ ഉണ്ടല്ലോ ഏത്, അപ്പൊ അതായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടാവും എന്നിട്ടോ. പിന്നെ വേറെ ചിലതുണ്ട് എങ്ങനെ എപ്പോഴും ഇങ്ങനെ ചുണ്ട് ഇങ്ങനെ അനങ്ങിക്കൊണ്ടാ. നമ്മൾ ഉപരി നമ്മളെ ഈ വീട്ടിലൊക്കെ വളർത്തുന്ന ഈ ഇംഗ്ലീഷ് മീലിയ ഉപരി പറഞ്ഞത്, ഇംഗ്ലീഷ് മീൽ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചുണ്ട് ഇങ്ങനെ ആക്കിക്കൊണ്ട് ഇക്കരല്ലോ. കേട്ടോളി നിങ്ങളാ ഭാഗം. മൂപ്പരെ ഒരു മൂഴിയരെ ചെയ്ത്താൻ പറ്റിക്കല്ല, എങ്ങനെ കള്ളുടിച്ചിട്ടാ മൂഴിയര വരി, നമ്മള് കളിസാപ്പത്തൊന്നും കരുതുന്നു, ലേസ് കുടിച്ചു പോകാൻ പുറത്ത് വളച്ചിട്ടേണ്ടി വരുവേ. മൂഴിയര അങ്ങനെ കൊണ്ടുപോകില്ല. ഒരു നാട്ടിൽ ഉത്തരവാദിത്തമുള്ളവനെ അങ്ങനെ കൊണ്ടുപോകില്ല. അതിന് കൊണ്ടുപോകേണ്ട ഒരു കോലുണ്ട്. മൂഴിയരെ കൊണ്ടുപോകേണ്ട വഴിക്ക് കുറച്ച് ദിക്കറാക്കുക ആദ്യം, കുറച്ച് ഇടിമുട്ടിണ്ടല്ലോ ആ കജ്ജിൽ, അങ്ങനെ മുട്ടിങ്ങനെ നടക്കുക. എപ്പോഴും ഇംഗ്ലീഷ് മീനിൻ്റെ മാതിരി ചുണ്ടാനി കൊടുക്കുക. നമ്മൾ വിചാരിച്ചുമ്പോൾ അയ്യോ ദാക്കിറാണ്. ഈ ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടില്ലെങ്കിൽ ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ മീൻ എപ്പോഴും അതിൻ്റെ ചുണ്ടാനി കൊണ്ടുക്കും, അത് ദിക്കറിയല്ലല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ദിക്കറ ഭയങ്കര ദിക്കറാണ്, നെറ്റിമല ചൂട്ടുണ്ടില്ലെങ്കിൽ അതൊക്കെ പടച്ചോനെ കൊള്ളാം അടുത്തോട്ട്, അവളെ അടുത്തോട്ടെ, നമ്മളവിടെ അടുക്കണ്ട. ഓല് പടച്ചോനക്കുള്ള സ്വന്തം ആൾക്കാരായിക്കോട്ടെ, നിങ്ങൾ അടുക്കണ്ട. ഓല് പടച്ചോനക്കുള്ള സ്വന്തം ആൾക്കാരായിക്കോട്ടെ, നിങ്ങൾ അടുക്കണ്ട. ഇത് നമ്മൾ പറഞ്ഞ പറയാ, ഔലിയാക്കന്മാരെ നമ്മൾ കുറ്റം പറയാണ് എതിർക്കുകയാണ്. ഇപ്പൊ ഇയാളെന്താ പറയാ, ഓല നേരം നമ്മൾ അടുക്കണ്ട, ഓല എപ്പോഴെങ്കിലും ദിക്കറിലുണ്ടാവും അല്ലേ, എന്താ കഥ കഴിഞ്ഞിട്ടില്ല. ഇനി മുമ്പര് പറയാണ് എന്ത് ചില ഔലിയാക്കന്മാരെ കറാമത്തിന്റെ കോലം. എന്താ കറാമത്തിന്റെ കോലം? അവര് ചില ആൾക്കാരുണ്ടാവും ഓനെ തലവേദന മാറിയാ ഓൻ അത് വലിയ കറാമത്താവും. അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയി അൽഷിഫയെ കൊണ്ടുപോയി മാറിയില്ല, മൗലാനെ കൊണ്ടുപോയി മാറിയില്ല, ശൈഖ് ഒരൊറ്റ ഊത്ത് അവിടെ നിന്ന് ഏ വെമ്പാലല്ലത് എന്ന് ഉപർ ചോദിക്കാണ്. കേട്ടോ ഇല്ല. പിന്നെ കറാമത്തുകൾ ധാരാളം കാണും. ഇപ്പൊ വലിയ കേസതാ, ഒരുത്തന്റെ തലവേദന മാറിയ കറാമത്തായി. എന്താ നിങ്ങൾ പറയണ, അൽഷിഫയെ കൊണ്ടുപോയി മൗലാനെ കൊണ്ടുപോയി എന്നിട്ടൊന്നും സുഖമില്ല, ശൈഖ് ഒരൊറ്റ ഊത്ത അവിടെ നിന്ന് ഏ ബമ്പാലല്ലേ ഇത് ഒറ്റ ഊത്തിൽ നിൽക്കാണ്. ഏ ഈ ഒരൊറ്റ ഊത്തിലാടെ നിന്ന് അപ്പൊ അതിന് കറാമത്തായി. അതേപോലെ തന്നെ ഓരോ മറ്റവൻ്റെ കാലിന് ചെറിയൊരു മുറിയുണ്ടേനി, ശൈഖ് ഇങ്ങനെ നോക്കിട്ട് ഇവിടുത്തെ ശൈഖിൻ്റെ വർത്താനല്ലേ പറഞ്ഞത്, മൊത്തത്തിലാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരൊറ്റ നോട്ടം ആ മുറി പോയ വജ്ജ് കണ്ടില്ല. ഇങ്ങനെ ഓരോരുത്തർക്ക് തലവേദന മാറിയാൽ അല്ലെങ്കിൽ ഓൻ്റെ പൊരടുക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ശരിയാവോടാ പോയിക്കോ, അത് കജ്ജിയിൽ വെച്ചോ പറഞ്ഞു, പിന്നെ ആ ഉള്ളവർത്ത് നിന്നൊക്കെ കടം വാങ്ങിക്കണ്ട് ഇതുണ്ടാക്കി. അപ്പോൾ ആ തന്നതുണ്ടല്ലോ വല്ലാത്ത പൈസയാണ്, കാരണം ഇതോ വാങ്ങിയതൊക്കെ. അപ്പം ഇതൊക്കെ കറാമത്തായി കാണുന്നത്, കറാമത്ത് വെളിപോകാനാണ് വലിയൊരു കേസുള്ള കാര്യമല്ല. ഈ കുട്ടികൾ ചെറിയ മക്കൾ ഇങ്ങനെ കരയുമ്പോൾ ആ കരച്ചിൽ വല്ലാതെ ശല്യമാകുമ്പോൾ എന്ത് ചെയ്യും, അയിട്ടെന്തെങ്കിലും കളിച്ചാൻ വേണ്ടിയിട്ടുണ്ടല്ലോ ഈ പി പി കൊടുക്കല് എന്ന മാതിരിയുള്ള ചെറിയ പരിപാടിയാണ് കറാമത്തല്ല ഇസ്തിഖാമത്ത വലിയ മക്കാവ്. ഇതിപ്പോ നമ്മളാ പറഞ്ഞ കണ്ടോ ഔലിയാക്കന്മാരെ താറടിച്ചിരേന്ന് പറഞ്ഞ് നടക്കും, ഇതിനെന്താ നിങ്ങൾ പറയാ? ആ ഡ്യൂപ്ലിക്കേറ്റ് എതിർത്താണ്, നമ്മളോ അത്ര ഉള്ളു ഒറിജിനൽ, നമ്മൾ എതിർക്കൂല്ല, എതിർക്കാൻ പറ്റൂല. പക്ഷെ ഒന്നും കൂടി നമ്മൾ പറയും, ഒറിജിനലോടും പ്രാർത്ഥിക്കാൻ പറ്റൂല, അത് റസൂൽ സദാസം പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് ചെയ്യാൻ പറ്റൂല, ഇത് നമ്മൾ പറയും. ഇനി വേറെ ഉലപ്പാപ്പാരെ കറാമത്തും കൂടെ കല്ലൂര് പറയാൻ പോവാണ്. എന്താണ് മൂപ്പരത്, മൂപ്പരനെ വിശദീകരിക്കുന്നുണ്ട്, ഞാൻ പറയുന്നില്ല, ഞങ്ങൾ കേട്ടോളി. മർത്തവുണ്ടാവും, ഞാൻ അതൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്, നേരമല്ല.
മർത്തവ കൂടെ എൻ്റെ ചിലർക്ക് ഈ തെരീക്കത്തിൽ കൂടിയിട്ട് ഇപ്പം ഞാൻ നിൽക്കുന്നവർക്ക് തയ്യോട്ട ഒരു ഷെയ്ഖ് ഒന്ന് കഴിഞ്ഞല്ലോ ഓൻ്റെ കറാമത്ത്. ഞാനന്ന് അബുദാബി പോയിരുന്നു, അവിടെ വന്ന് നോക്കുമ്പോൾ സുബഹാനല്ലാഹ് മൂസാ നബി തൗറാത്ത് തങ്ങാൻ പോയായിരുന്നു. ഇവിടെ ആകെ നിൽസലായി ഒരു വലിയൊരു ദിക്കറ് കയലക്കിയും മറ്റും മറിച്ചൊക്കെ കെട്ടിയിട്ട് ബമ്പം പരിപാടി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ ചോദിച്ചു, മൊഴിയന്മാർ അവിടെ ഉള്ള മൊഴിയന്മാരോട് നിങ്ങൾ ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ലേ? പറഞ്ഞോടെ എന്തോ ഒന്നുണ്ട് കാരണം. ഈ എന്തോ എന്ന് തന്നെ വലിയ ബേജാറാണല്ലോ. അതെന്താ സാധനം എന്ന് ചോദിച്ചു. എന്തോ ഒന്നുണ്ട്, മൂപ്പരോട് സംസാരിച്ചാൽ എന്തോ ഒന്നുണ്ട് എന്നാ. ഒരു സുമാറ് 10-28 വയസ്സുണ്ടാവും ചങ്ങായിക്ക്. എന്നാ നമുക്ക് സൗകര്യം ഉണ്ടാകുമെന്ന് ഭർത്താനം പറയാം. നമ്മൾ നിൽക്കണ മയലായതുകൊണ്ട് അന്വേഷിക്കണത് അല്ല. അങ്ങനൊന്നും മൂപ്പരോട് സംസാരിക്കാൻ പറ്റൂലാണ്. എന്നാ പിന്നെ പൊട്ടയാറും. അങ്ങനെ മൂപ്പരെ പറ്റി നമ്മൾ അന്വേഷണം നടത്തിയപ്പോൾ ഖിത്താൻ തന്നെ ചെയ്തിട്ടില്ല. ഷെയ്ഖാണ് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഒരുപാട് സംഗതി പിന്നെ തിരിഞ്ഞു. ആ എന്നെ എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിരുന്നു, മറ്റതായിരുന്നു മറച്ചതായിരുന്നു. വേറെ ചങ്ങായിനോട് വന്നിട്ടും മൂപ്പരെ കറാമത്ത് തന്നെ എന്താരോ ഉസ്താദെ, മൂപ്പര് മഖ്തൂനാണ് എന്ന് പ്രസവിക്കപ്പെടുമ്പം തന്നെ മഖ്തൂനാണ്, ചില്ലറല്ലാതെ. ആ മാർഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്, പെറ്റപ്പം തന്നെ മാർഗം കഴിച്ചുകൊണ്ടാണ് വന്നത് എന്നർത്ഥം. മൂല്യമാരല്ലേ സാധിച്ചിട്ടുള്ളൂ, അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ മതി. മഖ്തൂനാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ അതിന് ദലീൽ പറഞ്ഞത്? കാണിച്ചൊന്നു. ആ അപ്പോൾ അത് എന്താ? ആ നമ്മളെ ആ നിൽക്കണ മയലിലുണ്ടായ സംഭവം രണ്ടു കൊല്ലപ്പുറം. അപ്പോൾ ഓൻ്റെ ആവശ്യം തന്നെ അവിടുന്ന് പറഞ്ഞേക്കുക എന്നുള്ളതാ. അതിന് ഓൻ ഓൻ്റെ മാർഗം കഴിച്ചാക്കണോ അല്ലെങ്കിൽ ഓനെ കഴിച്ചണോ? ഞാൻ പോണെങ്കിൽ അതൊന്നും എനിക്ക് വന്നല്ലോ. അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താ നിറയങ്ങൾ പരിപാടി, ഓന് സേവ് ചെയ്യുന്ന സമയത്ത് അടിയിൽ പേപ്പർ ഇടുക, എന്നിട്ട് ആ മുടി കൊണ്ടുപോയിട്ട് തബറുക്കിന്, തബറുക്കിനൊന്നും അല്ലത്, അതുകൊണ്ടൊക്കെ ഒരുപാട് പണിയുണ്ട് ഒക്കെ അറിയോ. അതുകൊണ്ടൊക്കെ വേറെ പല പദ്ധതികളുമുണ്ട്. ഈ ജാതി തബറുക്കുകളാണ്. അപ്പം ഞാൻ ചോദിച്ചു ചെങ്ങായിനോട്, ചെങ്ങായി ഒരു ചെങ്ങായി ഇപ്പം എന്താണ് കാണിച്ചു തന്നിട്ട് എന്നോട് പറയാം, എന്നെ പെട്ടപ്പം ഇങ്ങനെ തന്നെയാണ് അല്ലയെന്ന് പറയാൻ്റെ എന്താ തുരി ചോദിച്ചു. ഉണ്ടോ ഈ ജാതി കറാമത്തൊക്കെ? ഇതൊക്കെ കറാമത്താന്നും പറഞ്ഞുകൊണ്ട് അത് വിശ്വസിക്കാനും കമ്പനി ഉണ്ട് എന്നറിയാം. കറാമ്പറപ്പല്ലേ അത് വാസ്തവത്തിൽ? ഉറപ്പല്ലേ, കറാമ്പറപ്പന്നല്ലേ കറാമത്താണോ? നമ്മൾ എതിർത്താ എന്ന് പറയും, കണ്ടോ ഓലിയാക്കന്മാരെ താറടിക്കുന്നു. കല്ലൂരോ നമ്മൾ പറഞ്ഞാൽ നല്ല ഡബിൾ ഡോസിനാ പറഞ്ഞത്. ഇയാള് പേച്ചോ, പുത്തമ്പാതി ആയോ, വിധേയി ആയോ, നിങ്ങൾ പുറത്താക്കുവോ? ആ ഇയാളും തബിലീഗിലേക്ക് എന്ന് പറയും മറ്റോല്. നിങ്ങൾ ആലോചിച്ച് നോക്കൂട്ടരെ. ഇനി പറയും മുജാഹിദീങ്ങള്. ഇപ്പോ മുജാഹിദീങ്ങളെ പരിപാടി നടക്കുമ്പോ ഇനിയിപ്പോ ഇങ്ങനെ ഒരിമാല അല്ലെ മറ്റേ മാലയൊക്കെ പാടിങ്ങതിന്റെ ഇടയിൽ വല്ല കരണ്ട് പോവേ അല്ലെങ്കിൽ വല്ല എന്ത് പ്രശ്നം ഉണ്ടായപ്പോ പറയും, എന്ത് കണ്ടോ കുരുത്തക്കേട് അല്ലാഹു അക്ബർ. ആ ചിലടത്ത് അങ്ങനെ ഉണ്ടാവും. ആ എന്നാലേ അങ്ങനെ വല്ല കുരുത്തക്കേടുണ്ടോ? അതും പറയുന്നു ആര്? കല്ലൂര് തന്നെ. കേട്ടോളൂ, ഇങ്ങനത്തെ കറാമത്തും കാര്യമൊക്കെ കണ്ട ആ ഉണ്ടായിക്കോട്ടെ, പഠിച്ചോനെ നല്ലത് തന്നെ, എനിക്ക് വേണ്ട. പിന്നെ വേറൊരു കൂട്ടരുണ്ട്, നമ്മളിപ്പോ പറയണ്ടോ, എന്തെങ്കിലും ഇന്നാള് പോവാൻ പറഞ്ഞിട്ടോ എൻ്റെ ആ കാല് വെച്ചുത്തിട്ട് ഇന്നേരം ശരി കഴിയാ. ആ ദുനിയാവിൽ നടക്കണ ആ കാല് വെച്ചുത്തലും മരിച്ചലും സോക്കടാലും. ഇനിയിപ്പോ ആരെങ്കിലും എന്തെങ്കിലും എന്ന് പറയുമ്പോൾ തന്നെ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ കറാമത്തായി ശർദിക്കണ അയാള് പറഞ്ഞിട്ടാ. നമ്മളങ്ങനെ ഒന്നും പറഞ്ഞില്ലട്ടാ. അപ്പൊ അത് ഇങ്ങനെ വെച്ചുത്തലും മരിച്ചലും ഉപരി പറഞ്ഞങ്ങനെ ഇതൊക്കെ നാട്ടിൽ നടക്കണാണ്. അത് നമ്മൾ പറയണില്ലട്ടോ എന്ന് പറഞ്ഞു തടി ചിലക്കുകയാണ്. അപ്പൊ സഹോദരങ്ങളെ, ഇതാണ് കോലം. നമ്മൾ യഥാർത്ഥ ഔലിയാക്കന്മാരെ കുറ്റം പറയാനില്ല, മാത്രമല്ല അവരെ ബഹുമാനിക്കണം, ആദരിക്കണം. പക്ഷെ അതിന്റെ പേരിൽ അവരോട് പ്രാർത്ഥിക്കാൻ ഇസ്ലാമിൽ രേഖയില്ലാത്തത് കൊണ്ട് അത് ചെയ്യാൻ പറ്റൂല. ഇത് നമ്മൾ പറയുന്നു. ഇൻഷാല്ലാ കല്ലൂരൊക്കെ പറയാവും പ്രതീക്ഷ. ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എന്താ അറിയില്ല. അള്ളാഹു ഏതായിരുന്നാലും, ഇനി നമ്മളെ കാസിമിയാണ് ഇത് പറയാൻ പോകുന്നത്. എന്താ കാസിം പറയുന്നത്? പിന്നെ ഒരു ഔലിയപ്പാപ്പാനെ പിടിച്ചു. പിടിച്ചു നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, മൂപ്പര് നമ്മളെ മാപ്പിള ജാതി പെട്ടെന്നല്ല, ഖിതാൻ ചെയ്തില്ല. കേട്ടോളി, അവസാനം വിവരം കിട്ടിയത് മുറിച്ചിട്ടില്ലായിരുന്നു, തിരിഞ്ഞില്ല. ഷെയ്ഖുനാൻ്റെ അത് മുറിച്ചിട്ടില്ലായിരുന്നു, തിരിഞ്ഞില്ല. ഞാൻ ഇനി വിശദീകരിക്കണില്ല, എനിക്ക് പരിധിയുണ്ട്. തിരിഞ്ഞില്ലല്ലോ പ്രശ്നം. ഇനി എന്താ ബാവ അതിനേക്കാളൊരു പച്ച പറയല്? ഈ ഷെയ്ഖുനാൻ്റെ അത് മുറിച്ചിട്ടില്ല, മാർക്ക് കല്യാണം കഴിച്ചിട്ടില്ല,
സാധനം നമ്മളാളല്ല. എന്നെ കാര്യം ഈ ജാതി കുറെ പുതിയ ഔലിയാക്കന്മാർ, ഔലിയാപ്പാപ്പാന്റെ കറാമത്ത് കോഴിക്കോട്ട് നിലമ്പൂർ കേൾക്കും, നിലമ്പൂർ കോഴിക്കോട്ട് വെക്കും. അങ്ങനെ ആ കറാമത്ത് ഈ ജാ കാതി കാറ്റ് വീശുന്ന കറാമത്തിന്റെ ഔലിയാപ്പാപ്പമാരെ തന്നെ കാക്കണം. ഇത് നമ്മളും പറഞ്ഞു ഇജ്ജാതി ഔലിയാക്കന്മാരെ കാക്കണം തന്നെ, കരുതണമല്ലേ. ഇനി ഒറിജിനൽ ആണെങ്കിലോ അവിടെ പ്രാർത്ഥിക്കാൻ തരുമില്ല. قل انما ادعو ربي ولا اشرك به احدا. റസൂലെ പറഞ്ഞോളൂ നിങ്ങൾ ജനങ്ങളോട്, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കൂ. അവിടെ അസ്ഹാബുൽ കഹ്ഫ് എന്ന ഔലിയാക്കളോട് നടത്തുമെന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ വലിയത്തുല്ലാഹി മറിയം ബീവിയോട് നടത്തുമെന്ന് പറഞ്ഞില്ല, ആസിയാ ബിൻത് മുഹാസിം എന്ന വലിയത്തിനോട് നടത്തുമെന്ന് പറഞ്ഞില്ല. ഇന്നമാ അദഊ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കൂ. വലാ ഉശ്രിക്കു ബിഹി അഹദാ, മറ്റാരോടെങ്കിലും വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ റബ്ബിൽ ഞാൻ പങ്കുചേർക്കില്ല. ഇതും കൂടി നമ്മൾ പറയും. ഇനിയോ കാസിമി തന്നെ പറയാണ് വേറെ ഔലിയാപ്പാപ്പാന്റെ പോലെ. എന്താണ് ഇവിടെ പറഞ്ഞതാണല്ലോ, ഔലിയാക്കന്മാരെ നമ്മൾ താറടിക്കുന്നു. ആരാ താറടിക്കണേ കേട്ടോളി. കാസിമി പറയാണ് ഒരു ഔലിയാപ്പാപ്പാന്റെ കോലം, മൂപ്പർക്ക് വെള്ളത്തിൽ ഊതി ഊതി കന്നാസിൽ ഊതി ഊതി പിന്നെ അതിന് നേരം കിട്ടായിട്ട് കെൻറ്റിൽ ഊതിയിട്ട് മുക്കിക്കൊണ്ടാൻ പറഞ്ഞു. ഊന്നാ നോക്കണം ഊത്തിന്റെ കോലം കേട്ടോളി. രോഗങ്ങൾ വരെ മാറ്റി എന്നാ പറഞ്ഞത്, അങ്ങനെ പറഞ്ഞത് ആരത് മാറ്റി, ആരുടേതാ മാറ്റിയത്, ആരുടേതാ മാറ്റിയത്? അത് ചില കാറ്റിന്റെ കറാമത്തുകളാണ്. ഞാൻ പറയും കോഴിക്കോട്ടേർ പറയും നിലമ്പൂരൊക്കെ ഒരുപാട് ആളുകൾ അത് മാറ്റിയിട്ടുണ്ട്. നിലമ്പൂരിക്കാർ പറയും ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു ശബക്കത്തുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ആനമ്മയിൽ ഒട്ടകം എന്ന് പറയുന്ന സാധനമുണ്ട്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ സ്കൂൾ ആനിവേഴ്സറിയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാനിത് കാണാറുണ്ടായിരുന്നു. ഈ ആനമ്മയിൽ ഒട്ടകത്തിൻ്റെ ആളുകൾ സത്യത്തിൽ ആരാ? അതിൻ്റെ ആളുകൾ തന്നെയാ. നിങ്ങളൊക്കെ അതും അറിയില്ല മനുഷ്യന്മാരെ. ഈ ആനമ്മയിൽ ഒട്ടകം എന്ന പരിപാടി ഉണ്ട്. എന്താ ഒരാൾ ഇങ്ങനെ തിരിക്കുക, അങ്ങനല്ലേ, ഇങ്ങനെ തിരിക്കുക എന്നിട്ട് വെക്കുക എന്നിട്ട് അതിന് പൈസ വെച്ചാൽ കമ്പനിക്ക്, കാലി അടിച്ചാൽ കമ്പനിക്ക്, അങ്ങനെയൊക്കെ പറയൂലേ. ഒന്ന് പറഞ്ഞു തരും മനുഷ്യന്മാരെ. ഇത് എന്താണ്, നമ്മളൊരാളങ്ങനെ നോക്കി നിൽക്കും, ഒരാളങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമ്മൾ ഈ ആനമ്മയിൽ ഒട്ടകത്തിന് അടുത്തേക്ക് ഇങ്ങനെ ചെന്നാൽ ഒരാളിങ്ങനെ പത്തിൻ്റെ തൊട്ട് നൂറ്റിൻ്റെ നോട്ട് അൻപതിൻ്റെ നോട്ട് ഇങ്ങനെ വാരിക്കൊണ്ട് പോകുന്നുണ്ടാവും. വെക്കുന്നേ അടിക്കുന്നേ ഇതിന് ഇയാൾ പോക്കറ്റിൽ ഇടുന്നു, വെക്കുന്ന പത്ത് വെച്ചാൽ നൂറ് കിട്ടുന്നു. ഇത് നമ്മൾ വിചാരിക്കുമ്പോൾ സുബ്ഹാനല്ലാഹ് മൊലാളിയാകാൻ ഇതന്നെയാണ് ചാൻസ് എന്ന് നമ്മൾ മനസ്സിലാക്കും. ഉടനെ നമ്മൾ വെക്കും. നമുക്ക് ജീവിതത്തിൽ പോക്കറ്റ് കീറിയെന്നല്ലാതെ എന്റെ അങ്ങനെയായത് ആനമയിലിന് ഒട്ടകത്തിന് വെച്ചാല് ഒന്നിരിക്കാൻ എൻ്റെ ഓണറോ അല്ലെങ്കിൽ കൂടെയുള്ള ഹെൽപ്പറോ ഇതന്നെ. അപ്പൊ ഇത്രയും ഈ ശബക്കത്തിൽ ഇത് വലിയ സംഗതിയാ. ഈ ശബക്കത്ത് ഇവിടെ സമൂഹത്തിൽ ഒരു പ്രത്യേകമായ ഒരു നെറ്റ്വർക്ക് ഇതിന്റെ പിന്നിലുണ്ട് നമ്മൾ മനസ്സിലാക്കണം. അത് ഓരോ പ്രദേശത്തും ആ നെറ്റ്വർക്ക് നടന്നുകൊണ്ടിരിക്കും. പിന്നെ ഒരു പ്രത്യേക സമൂഹം അതിന്റെ പിന്നിലുണ്ട്. ഈ ഒരു അവസരത്തിൽ ഈ കന്നാസ് മുഴുവൻ തീർന്ന ഒരു 8 കൊല്ലം മുമ്പ് താനൂരിലേക്ക് അഡീഷണൽ ബസ് സർവീസ് ഉണ്ടായി. ആ മലപ്പുറം ജില്ലയിലേക്ക് പെണ്ണുങ്ങൾ മുഴുവൻ നേരം വെളുത്താൽ അങ്ങോട്ട് നേരം വെളുത്തി. ഇപ്പോഴുണ്ട്, ചില പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്, ഞാൻ വിശദീകരിക്കണില്ല. അതൊക്കെ ആരോഗ്യകരമല്ലാത്ത ചികിത്സകളാകുന്നു. ചില പ്രദേശങ്ങളിലൊക്കെ ബസ് ഇങ്ങനെ ഫുൾ ലോഡ് വന്നിട്ട് ചിലടത്ത് വന്ന് ഇറക്കി പോകുന്ന ചില സിദ്ധപ്പണികൾ ഇന്നും നമ്മളെ നാട്ടിൽ നടക്കുന്നു. അതത്ര നല്ല ഒരു ഏർപ്പാടൊന്നുമല്ല. അതിൽ വലിയ വിഷയം എന്താണെന്നറിയോ ഉണ്ടായത്, ഇങ്ങനെ ഊതി ഊതി എല്ലാം വെള്ളം ഊതി കൊടുത്ത് ഈ കന്നാസ് നിറച്ചു കൊണ്ടുപോയി ചാപ്പനങ്ങാടി പരപ്പനങ്ങാടി താനൂർ തിരൂര് വൈലത്തൂര് കോട്ടക്കൽ അടുക്കള ചട്ടിപ്പറമ്പ് ആ ഭാഗത്തുള്ള മുഴുവനും പൊടി പിടിച്ച കന്നാസ് മുഴുവനും ഒക്കെ വെള്ളം കുത്തിന് ഊതി കൊടുക്കാൻ നേലം കിട്ടാഞ്ഞിട്ട് കിണറ്റിൽ ഊതി മുക്കി കൊണ്ടുപോകാൻ പറഞ്ഞു എന്നാ പറഞ്ഞു. മനസ്സിലായില്ല, അത് അറിഞ്ഞിട്ടില്ലേ. അതാണ് ആ ഔലിയാപ്പാപ്പാന്റെ കോലം. വെള്ളത്തിൽ കന്നാസിൽ ഊതാ നേരല്ലായിട്ട് കിണറ്റിൽ ഊതിയിട്ട് മുക്കിക്കൊണ്ടാൻ പറഞ്ഞു. ഇയാളെ എതിർക്കല്ലേ കാസിമി? ചോദിക്കട്ടെ, ഈ കാസിമി ചെയ്തത് അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരെ താറടിക്കലാണോ? ഇത് മുജാഹിദികൾ പറഞ്ഞ ഔലിയാക്കന്മാരെ കളിയാക്ക, അങ്ങനാക്ക എന്ന് പറയും. അപ്പൊ ഇതാണ് മുസ്ലിയാക്കന്മാരുടെ ആരോപണങ്ങളുടെ കോലം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി സഹോദരങ്ങളെ, മുജാഹിദികൾ പറയുന്ന ഇസ്ലാമിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത കാര്യം ദീനിൽ പുണ്യകരമായി നമ്മൾ ചെയ്യാൻ പാടില്ല. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ദീനിന്റെ പേരിൽ നമ്മൾ ഉണ്ടാക്കി ചെയ്യാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാളും
മാലൈസമിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ വിഷയത്തിൽ ദീനിൽ അതിലില്ലാത്തത് ആരെങ്കിലും കടത്തി കൂട്ടിയാൽ അത് നിസ്കാരാണെങ്കിൽ പറ്റുന്നല്ല, നോമ്പാണെങ്കിൽ പറ്റുന്നല്ല, സ്വലാത്താണെങ്കിൽ ദിക്റാണെങ്കിൽ പറ്റുന്നല്ല, അത് ഏതായാലും തള്ളപ്പെടേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. ഇത് മുജാഹിദീൻ സമൂഹത്തോട് പറയുമ്പോ ഇവർ സുന്നത്തമാണെന്ന് പുറത്താണ് ചിലപ്പോ ചില ആൾക്കാർ പറയും. എന്നാൽ ഉദാഹരണം പറയാ, മുജാഹിദീങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മൗലിദ് ആഘോഷം നടത്താറുണ്ടോ? ഇല്ല. എന്താ ആഘോഷിക്കാത്തത്? മറ്റൊന്നല്ല, റബീഉൽ മാസത്തിൽ അങ്ങനെ ഒരു ആഘോഷം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടോ? നമ്മൾ ആഘോഷിക്കാൻ തയ്യാറാണ്, പക്ഷെ അങ്ങനൊന്നും ഉണ്ടോ? ഇല്ല സഹോദരങ്ങളെ. ഇത് ഇവരുടെ തന്നെ നമ്മൾ അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ പോലിന്റെ ടീം നടത്തുന്ന അൽ മുഅല്ലിം മാസികയാണ്. ഇതിൽ പറയുന്നത് ഞാൻ വായിച്ചാൽ കേട്ടോളൂ. ഇനി നമുക്ക് മൗലിദ് ആഘോഷിക്കുന്നതിലേക്ക് മടങ്ങാം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഏതെങ്കിലും പ്രവാചകന്റെയോ പുണ്യപുരുഷന്റെയോ ജന്മദിനം കൊണ്ടാടുന്ന സമ്പ്രദായം നിലവിലില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് തിരുമേനി വ്യക്തമായി ഒന്നും നിർദ്ദേശിച്ചിട്ടും ഇല്ല. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നല്ല, ഓരൊറ്റ പ്രവാചകന്റെയോ പുണ്യപുരുഷന്റെയോ ജന്മദിനം ആഘോഷിക്കുന്ന ഏർപ്പാട് ഇല്ല എന്ന് ഇത് ആഘോഷിക്കുന്ന മുസ്ലിയാക്കന്മാർ അൽ മുഅല്ലിം എന്ന് പറയുന്ന അവരുടെ പ്രസിദ്ധീകരണത്തിൽ വ്യക്തമായി പറയുമ്പോ, സഹോദരങ്ങളെ ആലോചിച്ചോ, പെരുന്നാൾ ഞങ്ങളും കഴിക്കാറുണ്ട്, മുജാഹിദീങ്ങൾ കഴിക്കാറുണ്ട്, റസൂലുള്ളാഹി സ്വല്ലം കഴിച്ചിട്ടുണ്ട്, സഹാബത്ത് കഴിച്ചിട്ടുണ്ട്, അതുപോലെ താബിഈങ്ങൾ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കൈമാറി കൈമാറി വന്നതാണ് പരമ്പര. പറഞ്ഞല്ലോ ഇവിടെ, ചോദിക്കട്ടെ, മൗലിദ് ആഘോഷത്തിന് നിങ്ങൾക്ക് പരമ്പര പറയാനുണ്ടോ? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പഠിപ്പിച്ചിട്ടുണ്ടോ? സഹാബത്ത് ചെയ്തിട്ടുണ്ടോ? താബിഈങ്ങൾ ചെയ്തിട്ടുണ്ടോ? താബിഈ താബിഈങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇവിടെ ഞാൻ പറഞ്ഞ വിഷയങ്ങളില്ലേ, അല്ലാഹുവോടല്ലാതെയുള്ള പ്രാർത്ഥനയില്ലേ, നിങ്ങൾ ഇസ്തിഗാസയ നോമന പേരിട്ട് നടത്തുന്ന പ്രാർത്ഥനയില്ലേ, ആ പ്രാർത്ഥന അല്ലാഹുവിന്റെ അമ്പിയാ ഔലിയാക്കളോട്, മരിച്ചുപോയ ഔലിയാക്കളോടും അമ്പിയാക്കളും നടത്താൻ പ്രവാചക സ്നാസം പഠിപ്പിച്ചിട്ടുണ്ടോ? സഹാബത്ത് പഠിപ്പിച്ചിട്ടുണ്ടോ? താബിഈങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ? താബിഈ താബിഈങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ? അവരാരും പഠിപ്പിച്ചിട്ടില്ല. സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ കരിഞ്ചന്തയാണ് നിങ്ങൾ നടത്തുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മൗലവിയോടും പറയാനുള്ളത് തന്നെയാണ്, നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുക. സത്യമേതാണ് ദുആ അത് മനസ്സിലാക്കി തരാൻ ദുആ ചെയ്യുക പടച്ച റബ്ബിനോട്. നിങ്ങൾ മാറിയതിൽ ജാഹിദായിരുന്നു നിങ്ങൾ പറയുന്നു, എന്നിട്ട് നിങ്ങൾ മാറിയെങ്കിൽ എന്തിന്റെ പേരിൽ നിങ്ങൾ മാറി? അല്ലാഹുവോടല്ലാതെ വിളിച്ചു പ്രാർത്ഥിക്കാൻ മുജാഹിദായിരുന്നു എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ആ കാലത്ത് അല്ലാഹുവോടല്ലാതെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ഒരു തെളിവുമില്ല എന്ന് നിങ്ങൾ അന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അല്ലാഹുവോടല്ലാതെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ഇന്ന് ഏത് രേഖയുണ്ട്? മൗലിദാഘോഷത്തിന് രേഖയില്ല എന്ന് നിങ്ങൾ അന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ മൗലിദാഘോഷത്തിന് ഇന്ന് ഏത് രേഖയുണ്ട്? പ്രവാചകൻ കടിച്ചോ? സിദ്ദീഖുൽ അക്ബർ കടിച്ചോ? ഉമറുൽ ഫാറൂഖ് കടിച്ചോ? അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സഹാബത്ത് കടിച്ചോ? ഇല്ല, ഇല്ല, ഇല്ല. നിങ്ങളുടെ പ്രസിദ്ധീകരണമാണ് ഞാൻ വായിച്ചത്, അൽ മുഅല്ലി മാസികയാണ് വായിച്ചത്. നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? ഇങ്ങനൊന്നും പ്രവാചക സദാസം കഴിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾ പറയുന്ന എന്താണെന്നറിയോ? 987 ഇറങ്ങിയിട്ടുള്ള റിസാല നബിദിന പതിപ്പാണിത്. ഇതിൽ പറയുന്നത് രണ്ട് പെരുന്നാളിനെക്കാളും വലിയ ആഘോഷമാണെന്നാണ്. കേട്ടോളൂ, നബിദിനം മുസ്ലിങ്ങൾക്ക് ആഘോഷമാണ്, പെരുന്നാളിനെക്കാളും വലിയ ആഘോഷം. സർവ്വലോകത്തിന്റെ വിമോചകനായ നബി പിറന്ന നാളിൽ വിശ്വാസികൾ സന്തോഷിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ അവർക്ക് മറ്റേത് ആഘോഷമാണുള്ളത് എന്ന് പറഞ്ഞാൽ പെരുന്നാളെക്കാളും വലിയ ആഘോഷം. പെരുന്നാൾ ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾ കഴിക്കാറുണ്ട്. എന്തുകൊണ്ട്? പ്രവാചക സദാസനം കഴിച്ചു, സഹാബത്ത് കഴിച്ചു. ഇതുപോലെ നിങ്ങൾ കാണിച്ചു തരുമോ റസൂലുള്ളാഹി സദാസം കഴിച്ചത് സഹാബത്ത് കഴിച്ചു? ഇല്ല, സാധ്യമല്ല. മുജാഹിദ് പ്രസ്ഥാനം എത്ര കാലമായി ചോദിക്കുന്നു, ഇതുവരെ ആർജവം ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക് അത് തെളിയിക്കാൻ? ഇലാ യൗമിൽ ഖിയാമ, സാധ്യമല്ല, സാധ്യമല്ല, സാധ്യമല്ല. നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. ഇനി സഹോദരങ്ങളെ, നമ്മൾ അമ്പലക്കടവ് ഫൈസി ഇതിനൊരു പരിഹാരം നിർദ്ദേശിക്കുകയാണ്. നിങ്ങൾ കേൾക്കാൻ പോവാണ്. എന്താ അറിയോ, മൂപ്പരോട് ചോദ്യം, അല്ല ഉസ്താദെ, ഈ നിസ്കാര ശേഷം ചിലോടത്തൊക്കെ ഉണ്ടല്ലോ ഒരു സ്പെഷ്യൽ സ്വലാത്ത്, എന്താണ് അതിന്റെ ഹുക്കും? അപ്പൊ മൂപ്പര് പറയാണ്, നമ്മളെ ചെറുപ്പത്തിൽ നിന്ന് കണ്ടിട്ടില്ല, എപിക്കാരാ തുടങ്ങി ഒന്നുണ്ട്, അതുപോലെ മേത്തേക്ക് ചാർജ്, എപിക്കാരാ തുടങ്ങി ഒന്നുണ്ട്, ഓല് മൂന്നാക്കിയപ്പോ നമ്മൾ പത്താക്കി, ഇതാണ് ഉണ്ടായത്. എന്നിട്ട് ഇങ്ങനെ ഷംസുൽ ഉലമാ നിങ്ങൾ പറയുന്ന ഇ കെ ബൂക്കർ മുസ്യാര് അതിനെ വിമർശിച്ചൊക്കെ ഒരു പറയുന്നുണ്ട്. എന്നിട്ട് മൂപ്പര് പറഞ്ഞു വരുന്നത് എന്താന്ന് ചോദിച്ചാൽ, അവിടെ
നിസ്കാര ശേഷം എന്ന പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ തടയണം. ഇങ്ങനെ നിസ്കാര ശേഷം എന്ന പ്രത്യേക പരിഗണന കൊടുത്ത് ചെല്ലുകയാണെങ്കിൽ തടയണം. അല്ല എല്ലാപ്പോഴും സ്വലാത്ത് എല്ലാം ചെല്ലാൻ കുഴപ്പമില്ല, നിസ്കാര ശേഷം എന്ന പ്രത്യേക പരിഗണന. നമ്മളും പറയുന്നു ഇതാ റബീഉൽ മാസത്തിൽ നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് ഉണ്ടല്ലോ, അന്ന് നടത്തുന്ന ദിക്റുണ്ടല്ലോ, അന്നത്തെ അന്നദാനമുണ്ടല്ലോ, ആ ദിവസത്തിന് പ്രത്യേകത കൽപ്പിച്ചുകൊണ്ടല്ലേ ചെയ്യുന്നത്, ആ പ്രത്യേക ദിവസത്തിന് പുണ്യം കൽപ്പിച്ചുകൊണ്ടല്ലേ ചെയ്യുന്നത്. അതെ, രണ്ട് പെരുന്നാളുകളെക്കാൾ പിന്നെ ആ വലിയ ആഘോഷമാണെന്നാണ് നിങ്ങൾ എഴുതിയത്. അപ്പൊ ആ ഒരു വിശ്വാസം തന്നെയാണ് നിങ്ങൾക്കുള്ളത്. നമ്മൾ പറയുന്നത് സ്വലാത്ത് നമുക്ക് ഒന്നും ആവാം, ദിക്റാവാം, അന്നദാനമാവാം, പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു എന്നതിനാൽ ആ റബീഉൽ പന്ത്രണ്ടിനോ ആ മാസത്തിനോ പ്രത്യേകമായി പുണ്യം കൽപ്പിച്ചുകൊണ്ട് ഒരു സ്വലാത്ത് ഇല്ല, ഒരു ദിക്ർ ഇല്ല, ഒരു അന്നദാനമില്ല. ഇതാ നമ്മൾ പറയുന്നത്. ഈ വിഷയം ഒന്ന് അമ്പലക്കട വരെ ശ്രദ്ധിക്കൂ. നിങ്ങൾ ദ്വാരന്റെ ശേഷം ഒരു സലാത്ത് ചെല്ലുന്നുണ്ടല്ലോ ഇപ്പോൾ, അത് എന്താ അതിന്റെ നിയമം? നമ്മളും ചെറുപ്പത്തിലുള്ള കാലത്ത് അങ്ങനെ സലാത്ത് കണ്ടിട്ടില്ല. ഉള്ളത് പറയാലോ, ഇപ്പോൾ കുറേ കാലമായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ ചില സ്ഥലത്ത് മൂന്ന് സ്വലാത്ത് എ പി കാരെ തുടങ്ങിയത് തോന്നുന്നുണ്ട് അല്ലേ. എന്തായാലും സ്വലാത്ത് നല്ല കാര്യം തർക്കമല്ല. അപ്പോൾ എ പിക്കാർ മൂന്നാക്കിയപ്പോൾ നമ്മളാൾക്കറിയാൽ ഒരു പത്താക്കിയിട്ടുണ്ട്. ഇങ്ങനെ പല രീതിയിൽ നടന്നു വരുന്നുണ്ട്. എന്തായാലും സ്വലാത്ത് എപ്പോഴും ചെല്ല, പ്രത്യേകിച്ചും നിസ്കാരത്തിന് ശേഷം ദ്വാരക്കാണ്. ദ്വാരൻ്റെ മുമ്പും സ്വലാത്തല്ല, ശേഷം സ്വലാത്തല്ല, അത് രണ്ടും ചെല്ല, മൂന്നും ചെല്ല, അഞ്ചും ചെല്ല, പത്തും ചെല്ല. പക്ഷേ പള്ളിയിൽ നിസ്കരിക്കാൻ മറ്റ് ജമാഅത്തിൽ വരുന്ന ആളുകൾക്ക് ആശയക്കുഴപ്പം തശ്വീഷൊന്നും ഉണ്ടാക്കാൻ പാടില്ല. അത് ഒരു പ്രധാന വിഷയമാണ്. മാത്രമല്ല ആ സ്ഥലത്ത് പ്രത്യേകം സ്വലാത്ത് മൂന്നെണ്ണം സുന്നത്താ വിചാരിച്ചാൽ ബിദഅത്തായി. ഒരു ഇസ്ലാമിലെ മസല അങ്ങനെ. ഇപ്പോൾ നിസ്കാരത്തിൻ്റെ ശേഷം മൂന്ന് സ്വലാത്ത് ചെല്ലൽ, ദ്വാരൻ്റെ ശേഷം മൂന്ന് ശേഷം സ്വലാത്ത് ചെല്ലൽ പ്രത്യേകം സുന്നത്താണെന്ന് വിശ്വസിച്ചാൽ തെറ്റാണ്, അനാചാരമാണ്, ഒഴിവാക്കപ്പെടേണ്ടതാണ്. അല്ല വേറെ ബാഹ്യമായ ദോഷവശങ്ങളൊന്നുമില്ലാതെ മൂന്നോ അഞ്ചോ പത്തോ ഇരുന്നൂറോ ആയിരോ സ്വലാത്തൊക്കെ ആർക്കും ചെല്ലാ, സ്വലാത്തിൻ്റെ പുണ്യം കിട്ടും. ഇതാണ് എൻ്റെ പൊതുവായ സമീപനം. ഒരിക്കൽ ഇവിടുന്ന് നമുക്ക് വിശ്വാസയോഗ്യനായ ഒരാൾ ഒരു പരിപാടിക്ക് പറഞ്ഞു, ഒരു ചോദ്യം ചോദിച്ചപ്പോൾ, അഭിവന്ദനായ ഷംസുറമ ഇ കെ ഉസ്താദ് ഒരു പള്ളി ഉദ്ഘാടനത്തിന് വേണ്ടി പോകുമ്പോൾ പെരിങ്ങത്തൂർ ആ ഭാഗത്ത് അസംസ്കരിക്കാൻ ഒരു പള്ളി കയറി. ആ പള്ളി കയറി ദുആ കഴിഞ്ഞിട്ട് മൂന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലി. അപ്പോൾ ആളെ വിളിച്ചു, നിസ്കാരം കഴിഞ്ഞിട്ട് സ്വലാത്ത് കഴിഞ്ഞിട്ട് എന്താടാ സ്വലാത്ത് ചോദിച്ചു. നിനക്ക് എവിടുന്ന് കിട്ടി സ്വലാത്ത് പറടാ എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്ത സംഭവത്തിന് സാക്ഷിയായ ഒരാളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം അവിടെ സുന്നത്താന്ന് വിചാരിച്ചാൽ തെറ്റാ, ഇല്ലെങ്കിൽ ഓക്കെ ശല്യമില്ലാത്ത വിധത്തിൽ എപ്പോഴും എന്ത് ചെയ്യുക, സ്വലാത്ത് അല്ല. ഇതാണ് എൻ്റെ സമീപനം. മൗലിദാഘോഷത്തിലും ഈ വിഷയങ്ങൾ കൊണ്ടുവന്ന അവിടെ പരിഹാരമായി. എന്ത്, റബീഉൽ പന്ത്രണ്ടിന് പ്രത്യേകിച്ച് ഒരു കൂലിയില്ല, ആ മാസം ചൊല്ലണേ പ്രത്യേകിച്ച് ഒരു പ്രതിഫലവും ഇല്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് സാധാരണ ചൊല്ലണമായിരി ചൊല്ലാണോ, ഒരു കുഴപ്പമില്ല ചെല്ലോ. നമ്മള് പല നിലക്ക് ഇപ്പൊ റസൂലുള്ളാഹി സ്വലല്ലാഹു അലൈഹി വസല്ലം പേര് കേൾക്കുമ്പോൾ നമ്മൾ സ്വലാത്ത് ചൊല്ലണം. ആ റബീഉൽ നമ്മൾ ചൊല്ലും അല്ലെങ്കിൽ ചൊല്ലും, ഇതാണല്ലോ നമ്മളെ സ്ഥിതി. അതുപോലെ പാവപ്പെട്ടവരെ സഹായിക്കണം, അതിലും തിരക്കില്ല. ആ റബീഉൽ ആണ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യും. റബീഉൽ പ്രത്യേകിച്ച് പുണ്യം ഉണ്ടോ? ഉണ്ടെന്നാണ് നിങ്ങളുടെ റിസാല എഴുതിയത്. അതിനൊക്കെ രണ്ട് പെരുന്നാളക്കണം വലിയ ആഘോഷമാണ്. അവിടെ പ്രശ്നം, അവിടെ പ്രശ്നം. അങ്ങനെ പ്രത്യേക പുണ്യം ഉണ്ട് കരുതിയാൽ തെറ്റാണ്, അനാചാരമാണ്, ബിദഅത്താണ്, തടയേണ്ടതാണെന്നാണ് അമ്പലക്കടവ് പറഞ്ഞത്. ഇനി കേൾക്കണോ നിങ്ങൾക്ക്? സ്വലാത്ത് തന്നെ എങ്ങനെയൊക്കെ സ്വലാത്ത് ഇൽഹാമിലൂടെ എങ്ങനെ സ്വലാത്ത് കിട്ടുകയാണ് മാറണേ? എങ്ങനെ ഒരു സ്വലാത്ത് ഇങ്ങനെ ഓരോരുത്തർക്ക് വരികയാണ്. ഇപ്പൊ കേൾക്കാം, നമ്മൾ അമ്പലക്കടവ് തന്നെ പറയാൻ പോവാണ്. നമ്മളെ കണ്ണിയത്ത് മുസ്ലിയാർക്ക് മൂപ്പർക്ക് ഒരു സ്വലാത്ത് കിട്ടിയ അത്ര ഹുസ്നുൽ ഖവാത്തി എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പർക്ക് ഒരു സ്വലാത്ത് കിട്ടിയ കഥ പറയുന്നു. ഉറക്കത്ത് കണ്ട കഥയാണ്. എന്നിട്ട് ചെറുശ്ശേരിനോട് പറഞ്ഞ കഥയൊക്കെ അയാൾ പറയുന്നു. ഒരു ലേശം കൂടി സംസാരിക്കുന്നുള്ളൂ, പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. ആ ഭാഗം കൊടുത്ത് കാണാം. വയോധികരായ സമസ്ത കേരള ജംഇയ്യത്തുകളുടെ പ്രഗത്ഭനായ ദീർഘകാലത്ത് അധ്യക്ഷനായിരുന്ന ഉസ്താദുൽ അസാതീദ് റഈസ് മുഹത്തദ്ദീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നബറല്ലാഹു മർക്കദഹു അദ്ദേഹത്തിന് ഖബറല്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ജീവിതത്തിൽ ഖറാഅത്ത് പോലും ചെയ്യാത്ത പരമപരിശുദ്ധനായ മഹാനായ പണ്ഡിതൻ അദ്ദേഹം ചെറുശ്ശേരി ഉസ്താദിനോട് നേരിട്ട് കണ്ണിയത്ത് ഉസ്താദിന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ സിയാറത്ത് സന്ദർശിക്കാൻ ചെന്നപ്പോ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, ചെറുശ്ശേരി എനിക്കൊരു ഇജാസത്ത് കിട്ടിയിട്ടുണ്ട്. ചിരിക്കാണ് കണ്ണിയത്ത് ഉസ്താദ്. ജൈനി മുസ്ലിയാരെ എനിക്കൊരു ഇജാസത്ത് കിട്ടിയിട്ടുണ്ട്. എന്താണ് ഷെയ്ഖുനാ ഇജാസത്ത്? ഇതാ എനിക്കൊരു സ്വലാത്തിന്റെ പ്രത്യേക സ്വലാത്തിന്റെ ഇജാസത്ത് കിട്ടിയിട്ടുണ്ട്. ആ സ്വലാത്ത് ദായിമാക്കിയാൽ എന്റെ സൈനിക മുസ്ലിയാരെ ഞാൻ മരിക്കുന്ന സമയം മുതൽ
എന്നെ കുളിപ്പിക്കുന്ന സമയം മുതൽ, എന്നെ കഫൻ ചെയ്യുന്ന സമയം മുതൽ, എന്നെ കബറടക്കുന്ന സമയം മുതൽ, മുങ്കർ നക്കീർ വരുന്ന സമയം ഉൾപ്പെടെയുള്ള മരണവുമായി ബന്ധപ്പെട്ട സകലമായ മേഖലകളിലും എന്റെ ഹബീബായ, എന്റെ മാഷൂഖായ, എന്റെ മഹാന്മാരിൽ മഹാനായ, എന്റെ പ്രിയങ്കരനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോടൊപ്പം നായകത്വം നൽകി എനിക്ക് തുണക്കും സഹായത്തും ഉണ്ടാകും. അതാണ് ആ സ്വലാത്തിന്റെ പ്രത്യേകത. അങ്ങനെയുള്ള സ്വലാത്തിന്റെ ഇജാസത്തിന് കിട്ടിയിരിക്കുന്നു. ഉറക്കത്ത് കണ്ടാ മതി ഒരു സ്വലാത്ത് ഇജാസത്ത് കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഉറക്കത്ത് കണ്ട സ്വലാത്ത് വെച്ച് നടക്കുക, നമ്മൾ എതിർക്കണ്ടേ? ഇസ്ലാമിൽ അങ്ങനെ ഒരാൾ ഉറക്കത്ത് കണ്ടോ, മറ്റേ കിനാവ് കണ്ടു വെച്ച് നടന്ന ഇസ്ലാമിന്റെ കഥ എന്താവും? നിങ്ങൾ ആലോചിച്ച് നോക്കിട്ടെ. ഇത് നമ്മൾ എതിർത്താ സ്വലാത്തിനെതിരെ, നമ്മൾ സ്വലാത്തിനല്ല എതിർക്കുന്നത്, ഇസ്ലാം ഇല്ലാത്തതിനെ ഇസ്ലാമിന്റെ പേരിൽ നിങ്ങൾ ഉണ്ടാക്കണേനെ എതിർക്കണുള്ളൂ. ഏ നിങ്ങൾ നോക്ക്, പെട്ടെന്ന് പറയട്ടെ, പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പോകാൻ പറ്റുമോ ഇല്ലേ? പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പോകാൻ പറ്റില്ല. ഇത്രയും കാലം മുസ്ലിയാക്കന്മാർ പറഞ്ഞെന്താ, പെണ്ണുങ്ങൾ പള്ളി പോലെ ഹെറാമാണ് എന്നാ അല്ലേ? എന്നാ അമ്പലക്കടവിന് മാറ്റം വരാൻ പോവാണ്, നിങ്ങൾ കാണാൻ പോവാണ്. അമ്പലക്കടവരുന്ന മാറ്റം എന്താണ്? മൂപ്പര് പറയും, ഒരു പെണ്ണ് പള്ളി പോയത് ഹെറാമാന്ന് നമ്മൾ പറയില്ല. ഷർത്ത് പാലിച്ചു കൊണ്ട് പോവുകയാണെങ്കിൽ അവൾ പറയില്ല. പിന്നെ മൂപ്പര് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുവരേണ്ടത് എല്ലാ ഷർത്തൊത്ത മാക്സിമം നമ്മൾ കറാഹത്താന്നേ പറയുള്ളൂ, ഹെറാമാ നമ്മൾ പറയില്ല. ഇസ്ലാം ദീൻ എന്താ നമ്മളൊക്കെ പറയാൻ പറ്റിയതാ എന്ന് വെച്ചാൽ നമ്മളെക്കാൾ സ്ട്രോങ്ങിൽ മൂപ്പര് പറയുന്നു. എന്നിട്ടോ മൂപ്പര് പറയാം, അവസാനം പറഞ്ഞിങ്ങനെ കൊണ്ടുവരുന്നത് കൊടുക്കാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അപ്പൊ പള്ളി ഹെറാമല്ല എന്ന് മുസ്ലിയാര് സമ്മതിക്കുന്ന ഭാഗം ഒന്ന് കാണും. എന്തായാലും വ്യാഖ്യാനം അദ്ദേഹം വിശദീകരിക്കുന്നു. അദ്ദേഹം പറയുന്നു, വശുഹു മിൻ ഹദീസ് ബാബ്. ഇങ്ങനൊരു ഹദീസ് മാത്രല്ല, മുജാഹിദ് പ്രസ്ഥാനം ഉദ്ധരിക്കുന്ന വേറെയും കുറെ ഹദീസുകളുണ്ട്. അവിടെ സ്ത്രീകൾ പള്ളിയിൽ പോയി, ഇവിടെ വന്നു, ഇവിടെ ഇരുന്നു, ഇങ്ങനെ കുറെ ഹദീസുണ്ട്. ഇത്തരം ഹദീസുകൾ പ്രകടമാണ്. ഒരു സ്ത്രീകൾക്ക് നിരുപാധികം പള്ളിയിൽ വിലക്കേർപ്പെടുത്താൻ പാടില്ല, അതന്നെ അർത്ഥം. എന്താ സംശയം? ആ സ്ത്രീകളാണ് പള്ളികൾ പ്രവേശിക്കപ്പെടാൻ പാടില്ല, പള്ളി മലിനമാകും. എടാ, ഒരു പെണ്ണ് സ്ത്രീ പള്ളി പ്രവേശിച്ചിട്ടുണ്ട് തന്നെ, ആ ഒരു ബക്കറ്റ് വെള്ളം കൊടുത്തോട്ടെ കുത്തിരിക്കാം, ഇവിടെ കേൾക്കണല്ലോ, അശ്ലീല അവിടെ നജസായല്ലോ, മലിനമായല്ലോ. അങ്ങനെ ഒരു വാദക ഇസ്ലാമല്ല. അടിസ്ഥാനപരമായി സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനാനുമതി വിലക്കപ്പെടേണ്ടതല്ല. ലാക്കിൻ, പക്ഷേ ബിഷുറൂത്തിൻ, നിബന്ധനകൾക്ക് വിധേയമായി. ആ നിബന്ധനകൾ സ്വഹാബത്തും താബിഈകളും സ്വയം ഉണ്ടാക്കിയതല്ല. ദക്കറഹൽ ഉലമ, അത് പണ്ഡിതന്മാർ എണ്ണി പറഞ്ഞതാ. അവർ സ്വന്തം വകയല്ല, മൗഖൂഫത്തുൻ മിനൽ അഹാദീസ്. ഒരു ഹദീസ് മാത്രം എടുത്താ പോരാ, ഓരോ ഹദീസിനും വിശദമായി പരിശോധിച്ച് സ്വഹാബത്തും താബിഈകളും ഹദീസിൽ നിന്നാണ് ആ ഉപാധികൾ മുഴുവൻ കണ്ടെത്തിയത്. ആ ഉപാധികൾ ഒക്കെ പാലിക്കപ്പെടുകയാണെങ്കിൽ സ്ത്രീ പള്ളി പോകുന്നത് നിരുപാധികം ഹറാമെന്ന് പറയാൻ പറ്റില്ല. പോകുന്നത് മെച്ചല്ലാതെ പറയാൻ പറ്റൂ. ഈ ഷർത്തുകൾ പാലിക്കാൻ കഴിയോ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. എന്ന് പറഞ്ഞുകൊണ്ട് റസൂലിനെ പഠിപ്പിച്ച ഹദീസ് സ്വഹാബത്തും താബിഈകളും കൈമാറുന്ന ആ ഷർത്തുകൾ ഇതാ വ്യക്തമായി പറയുന്നു. ഒന്നാമത്തെ ഷർത്ത് എന്താണ് പറയുന്നത്? എല്ലാ ഷർത്തുമൊക്കെയാണെങ്കിലും ഇന്നൊരു സ്ത്രീ പള്ളിയിൽ പോകുകയാണെങ്കിൽ ഹറാമാണ് നമ്മൾ പറയില്ല. എന്താ ദീൻ ഇസ്ലാം നമ്മളൊക്കെ പറയേണ്ടത്? അല്ലാഹുവിന്റെ ദീനിന്റെ നിയമങ്ങൾ പ്രകടമല്ലേ? ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി നാല് മദ്ഹബുകളും വളരെ വ്യക്തമായി ആധികാരികമായി രേഖപ്പെട്ട് കിടക്കുന്നതല്ലേ? ആ രേഖയെ മറികടന്നുകൊണ്ട് സ്വന്തം വ്യാഖ്യാനിക്കാൻ വിശദീകരിക്കാൻ നമ്മളാരല്ല. അടിസ്ഥാനപരമായി ഏഴ് നിബന്ധനകൾ ഒത്തു വന്നാൽ സ്ത്രീ പള്ളി പോകൽ കറാഹത്താണ്, മോശമാണ്, കുറ്റം കിട്ടും, ഹറാമാണെന്ന് പറയില്ല. എന്തൊരു ക്ലിയർ ആയിട്ട്! എല്ലാ ഷർത്തും ഒത്താലേ പെണ്ണ് പള്ളി പോലെ കറാഹത്താന്ന് നമ്മൾ പറയുള്ളൂ, കുറ്റം കിട്ടും, ഹറാമാന്ന് പറയൂല. എന്തൊരു മാറ്റം! മുജാഹിദ് പ്രസ്ഥാനം ഒരു മാറ്റം ഇവിടെ ഉണ്ടാക്കിയില്ലേ? ആ അമ്പലക്കടവിനൊരു മാറ്റം ഉണ്ടാക്കിയില്ലേ? പിന്നെ ഒരു പറഞ്ഞു തരുന്ന ഷർത്ത് ലാസ്റ്റ് ഷർത്ത് എന്താ അറിയാം, പിടിക്ക അവസാനം പിടിക്കാനുള്ള ഫിത്തിന, പള്ളിയിൽ പോയ ഫിത്തിന ഉണ്ടാവും. ആ അങ്ങനെ പിന്നെ ആശുപത്രി പോകുന്നുണ്ട്, കല്യാണത്തിനും ഉണ്ട്, സൽക്കാരത്തിനും ഉണ്ട്, അങ്ങനെ പരിജാതി പരിപാടിക്ക് പോകണം. അവിടെ ഒന്നും ഫിത്തനല്ല, പള്ളിയിൽ പോകും മാത്രം ഫിത്തന പറഞ്ഞാല്. ആ അപ്പൊ അത് ഈ പള്ളിയിൽ പോണേനുള്ള എതിരാണ്. അപ്പൊ ചുരുക്കത്തി സഹോദരങ്ങളെ, അവിടെ ഫിത്തനല്ലെങ്കിൽ ഇവിടെ ആയിട്ട് എങ്ങനെ ഫിത്തന? അതുകൊണ്ട് പെണ്ണിന് പള്ളി പോലെ അനുവദനീയമാണ്, തടയണ്ട. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ അല്ലാഹ്, അല്ലാഹുവിന്റെ ദാസികളെ പെണ്ണുങ്ങളെ പള്ളിയെ തൊട്ട് ഇങ്ങനെ തടയാൻ പാടില്ല. അമ്പലക്കടവിന്റെ ഈ മാറ്റം കൊണ്ട് തന്നെയാണ് കരുവാരക്കുണ്ടിൽ ഒരു പള്ളി ഇപ്പൊ പുതുതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. എന്താ? മസ്ജിദ് ബിലാൽ. അവിടെ അതിന്റെ ഒരു ബോർഡുണ്ട് പള്ളിന്റെ അടുത്ത്. എന്താ? രണ്ടു ഭാഗത്ത് എസ് കെ എസ് എസ് എഫിന്റെ കൊടി വെച്ചിട്ടുള്ള ഒരു ബോർഡുണ്ട്, മസ്ജിദ് ബിലാൽ. എന്നിട്ട് അടിയിലേക്ക് ആരോമാർക്കിട്ട് കൊടുത്തിട്ടുണ്ട്, സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യമുണ്ട്. ഈ നിലയ്ക്ക് വരെ മാറ്റം നിങ്ങൾക്ക് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അബു ഇസ്ഹാഖ് ഇസ്മായിൽ മൗലവി സാഹിബേ, നിങ്ങളൊന്ന് ആലോചിക്കണം, കരിവാരെ കൊണ്ടൊന്ന് പോയോ കുണങ്ങളെ. നിങ്ങൾക്ക് എന്താ അതിനെ പറ്റി പറയാനുള്ളത്? നിങ്ങൾ മുജാഹിദ് പ്രസ്ഥാനത്തെ കുറിച്ച് വല്ലതും പഠിച്ചിട്ടുണ്ടാവുമോ? ഞങ്ങൾ കുറ്റപ്പെടുത്തല്ല, നിങ്ങളെ പ്രായത്തെ ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് എന്നെ പറയണം. നിങ്ങൾക്ക് എന്തോ തെറ്റിദ്ധാരണയോ, അതോ അവിടെ സ്വാഗത പ്രസംഗത്തെ സൂചിപ്പിച്ച മാതിരി വേറെ എന്തെങ്കിലും സംഗതികൾ കൊണ്ടോ നിങ്ങൾ പോയതാണെങ്കിൽ ആഹ്റം മറക്കണ്ട, പരലോകം മറക്കണ്ട എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇനി സഹോദരങ്ങളെ, പിന്നെ പെണ്ണുങ്ങളെ തടയാൻ പാടില്ല. അള്ളാഹി മസാജിദ് അള്ളാഹ്, പെണ്ണുങ്ങളെ പള്ളിയെ തൊട്ട് തടയാൻ പാടില്ല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദസ്തഅദനത്തു ഇംറാത്തു അഹദികും മിനൽ മസ്ജിദി ഫലാ യംനഅഹാ, പെണ്ണ് പള്ളിയിൽ പോകാൻ അനുമതി ചോദിച്ചാൽ നിങ്ങൾ അനുവാദം കൊടുക്കണം, തടയരുത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് സുബ്ഹ് നമസ്കാരത്തിന് വരെ പെണ്ണുങ്ങൾ പള്ളിയിൽ വന്നിട്ടുണ്ട്. ജുമുഅക്കോ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അതൽ ജുമുഅത മിനർ റിജാലി വൻ നിസാഇ ഫല്യഗ്തസിൽ, ആണോ പെണ്ണോ ആകട്ടെ, ജുമുഅക്ക് വരുന്നെങ്കിൽ ആ വ്യക്തി കുളിക്കട്ടെ. ഹറാമാണെങ്കിൽ കുളിച്ചു വരണം എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയില്ലല്ലോ. അപ്പൊ അത് ഹറാമല്ല സഹോദരങ്ങളെ. ഇനിയോ, ഒരു പെണ്ണ് അവള് ജുമയിൽ പങ്കെടുത്ത പിന്നെ അവള് ദുഹർ നിസ്കരിക്കണോ? ചോദിക്കല്ലേ ചില മുസ്ലിയാക്കന്മാർ. അങ്ങനെയാണെങ്കിൽ പെണ്ണുങ്ങൾക്ക് ജുമാ നിർബന്ധമുണ്ടോ? മുജാഹിദ് പറയില്ല. ദുഹർ നിർബന്ധല്ലേ? ഉണ്ട്. അപ്പൊ നിർബന്ധമല്ലാത്ത ദുഹറുണ്ട്, ജുമുഅണ്ട്, നിർബന്ധമായ ദുഹർ വീടുവോ എന്ന് സാധാരണക്കാരെ കൺഫ്യൂഷൻ ആക്കാൻ ചില മുസ്ലിയാക്കന്മാർ ചോദിക്കാറുണ്ട്. എന്നാ അതിന് മറുപടി, നിങ്ങളെ കുടുംബം മാസിക, സന്തുഷ്ട കുടുംബം മാസിക, ആ എന്നെ പറയാണ്, കേട്ടോളൂ, ഞാൻ വായിച്ചരാ. സ്ത്രീകൾ വെള്ളിയാഴ്ച ജുമാ നിസ്കരിച്ചാൽ ദുഹറിന് പകരമാവുമോ, അതോ ദുഹർ തന്നെ നിസ്കരിക്കണോ? ഒരു പെണ്ണ് ജുമായിൽ പങ്കെടുത്ത എന്തതിന്റെ കോലം എന്നാണ് ഉത്തരാണ്. സ്ത്രീകൾക്ക് ജുമാ നിർബന്ധമില്ല, നമുക്ക് ആ വാദമില്ല. അടിമ, സ്ത്രീ, കുട്ടി, രോഗി എന്നിവരെ ജുമയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കിയതായി സ്വഹീഹായ ഹദീസിൽ വന്നിരിക്കുന്നു. ശരിയാണ്, ഇവർക്കും നിർബന്ധമില്ല. എന്നാൽ ഒരു അടിമ പങ്കെടുത്ത ഹറാമാണോ? അല്ല. ഒരു സ്ത്രീ പങ്കെടുത്ത ഹറാമാണോ? അല്ല. കുട്ടി പങ്കെടുത്ത ഹറാമാണോ? അല്ല. രോഗി പങ്കെടുത്ത ഹറാമാണോ? രോഗിയാണ് പുരുഷനും അല്ലേ, ഹറാമാണോ? അല്ല. എന്ന് കേട്ടോളേ, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി ഒഴിവാക്കിയതായി സ്വഹീഹായ ഹദീസിൽ വന്നിരിക്കുന്നു. പരപുരുഷന്മാരുടെ കൂടെ സ്ത്രീകൾ ജമാഅത്തിൽ പങ്കെടുക്കാവുന്നതല്ല. പരപുരുഷന്മാരെ കൂടെ ഉദ്ദേശിച്ച് ഇങ്ങനെ തക്കീർ സുലൈമാനി മോരും മുതലും വെച്ചായി ഇങ്ങനെ ഇടകലർത്തിക്കൊണ്ടാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? അങ്ങനെയാണെങ്കിൽ ഇല്ല. അതല്ല, സൊഫിന്റെ മര്യാദ മാനിച്ചുകൊണ്ടാണെങ്കിൽ അത് ഉണ്ട്. കുന്ന നിസാഉൽ മുഅ്മിനാത്തി യശ്ഹദുൽ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തൽ ഫജ്രി മുതലഫിയാത്തി ബിമുറൂതിഹിന്ന തുമ്മ യൻഖലിബുന ഇലാ ബുയൂതിഹിന്ന ഹീന യഖദീന സ്വലാ വലാ യഅരിഫു അഹദു മിനൽ ഗലസി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് സുബൈ നിസ്കാരത്തിന് പോലും പെണ്ണുകൾ വന്നിട്ടുണ്ട്. ഇരിക്കട്ടെ, എന്നിട്ട് പറയാണ്, ലുഹ്ര സ്വഹീഹാവുന്നവരിൽ നിന്നെല്ലാം ജുമഅയും സ്വഹീഹാവുമെന്നാണ് നിയമം. ലുഹ്ര സ്വഹീഹാവുന്നവരിൽ നിന്നൊക്കെ ജുമഅയും സ്വഹീഹാവും. സ്ത്രീകൾ ജുമഅയിൽ പങ്കെടുത്താൽ അവരുടെ ജുമഅ സാധുവാകുന്നതാണ്. സാധു പറഞ്ഞാൽ എന്താ? സാധു ആവുന്ന മറ്റേ മിസ്കീൻ സാധു അല്ല, മനസ്സിലായോ? സാധു ശരിയാവുന്നതാണ്. അതിനാൽ ലുഹ്ര വേറെ നിസ്കരിക്കേണ്ടതില്ല. നിങ്ങളെ സമസ്ത ഈ നമ്മൾ ഈ വിഷയത്തിൽ തർക്കിക്കേണ്ടതുണ്ടോ? അമ്പലക്കടവ് ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ജിന്നേറ്റ് കിടന്നാണ്ട് ഒന്നാവാറിങ്ങനെ നടക്കേനെ, പൂജ അവിടെ നിന്നോട്ടെ, ഒന്നാവണോ? തർക്കമൊന്നുമില്ല, വിലങ്ങൊന്നുമില്ല. എന്താ, അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റൂല, ഞങ്ങൾ പറയും. ജിന്നിനോടും പറ്റൂല, മലായിക്കത്തിനോടും പറ്റൂല, അമ്പിയാക്കളും പറ്റൂല, ഔലിയാക്കളും പറ്റൂല, അള്ളാഹു അല്ലാത്ത ആരോടും വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റൂല എന്ന് നിങ്ങൾ പറയും. ഒന്നാമത്തെ കാര്യം അതാണ്. ഇങ്ങനെ ഓരോ വിഷയം ഇതിലെ കുറച്ചും ലെവലായി തോന്നുന്നുണ്ട്. എന്നിട്ടോ തുഹ്ഫ രണ്ടാം വാള് 409 പേജ് തെളിവടക്കം കൊടുത്തിട്ട് ആലോചിച്ച് നോക്ക്. അപ്പൊ സഹോദരങ്ങളെ, ഇതാണ് ഇതിന്റെ കോലം. ഈ നിങ്ങൾ കാണാൻ പോകുന്നത്, പിന്നെ ഇടയ്ക്കൊരു സംഗതി, മരിച്ചേടത്ത് നിക്കറെല്ലാം പറ്റും. നമ്മളെ ഇവിടെ വന്ന മുസ്ലിയാര് മൂപ്പർ പറഞ്ഞ കാര്യമായിട്ടുള്ള ഒരു സംഗതി അതായിരുന്നു. എന്താ മൂപ്പർ പറഞ്ഞത്? ഞാന് എൻ്റെ അമ്മ മരിച്ചപ്പോ എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ല. അന്നും ഞാൻ മുജാഹിദാണ്. പിന്നെ ആണ്ട് കഴിച്ചുണ്ട്, ആണ്ടങ്ങട്ട് പൊട്ടിപ്പൂരം ഷറാക്കിയിട്ടാണ്ട് അത് തീർത്തക്കാണ്. മുമ്പ് ഒരാൾ അറിഞ്ഞില്ലേ, ഏത് ബാപ്പ മരിച്ചപ്പോഴുള്ള ഖേദം, ഉമ്മ മരിച്ചപ്പോഴാ തീർന്നതെന്നറിഞ്ഞു. എന്തിയോ വെച്ച്, ബാപ്പ വെള്ളം കിട്ടാതെ ആകെ കൊതായിക്കാണ്, ഉമ്മ കിണറ്റിൽ നിന്നാണ് വെള്ളം കുടിച്ച് മരിച്ചേക്കാണ്. അപ്പം എന്തായി, ഉമ്മ സാറായി വെള്ളം കുടിച്ച്, ബാപ്പാക്ക് വെള്ളം കിട്ടാതെ വേജാറ് ഇടങ്ങേറും, ഉമ്മാന്റെ മരണത്തോടെ തീർന്നു. ഒന്ന മാതിരി മൂപ്പർക്ക് വലിയ ഇടങ്ങേറെന്തേനി, ഉമ്മാക്കും വേണ്ടി ദ്വാരനീരാന്ന്. ആര് പറഞ്ഞു നിങ്ങളോട് ദുആ ചെയ്യാതിരിക്കാൻ? ഏതെങ്കിലും മുജാഹിദ് നിങ്ങൾ പറഞ്ഞോ തന്റെ മരിച്ച ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യരുതെന്ന്?
എന്തിനാ നിങ്ങളെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? എന്റെ ചെറുപ്പക്കാരായ സുഹൃത്തുക്കളെ ചിന്തിച്ചോളൂ, ഈ മുസ്ലിയാർ ഇവിടെ വന്നിട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അയാളുടെ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ലെന്ന് ഇവിടെ ആര് പറഞ്ഞു? നിങ്ങളുടെ ഉമ്മ മരിച്ചാൽ നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇവിടെ നേരത്തെ സ്വാഗത ഭാഷത്തിൽ കേട്ടില്ലേ, ഒരാൾ മരിച്ചാൽ മൂന്നെണ്ണം മുഴിച്ച് ബാക്കിയെല്ലാം മുറിഞ്ഞു. അതിലൊന്ന് അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ മരിച്ച ആൾക്ക് വേണ്ടി, ഉമ്മയാവാം ഉപ്പയാവാം, ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മകൻ അവനാണ് ഉപകാരപ്പെടുന്നത്. ഇത് പഠിപ്പിക്കുന്നവരാ മുജാഹിദീങ്ങൾ, ഇത് ഖുതുബയിൽ ബോധവൽക്കരിക്കുന്നവരാ മുജാഹിദീങ്ങൾ, ഇത് പ്രസിദ്ധീകരണങ്ങളുടെ പറയുന്നവർ എഴുതുന്നവരാ മുജാഹിദീങ്ങൾ. ഈ ഒരു ബാലപാഠം പോലും അറിയാതെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ മൂന്നര പതിറ്റാണ് നിങ്ങൾ കഴിച്ചു കൂട്ടിയെന്നോ? എന്ത് മുജാഹിദായിരുന്നു നിങ്ങൾ? ഇത് ചെറിയ കുട്ടികൾക്ക് പോലും അറിയുന്ന വിഷയ. മദ്രസയെ പഠിക്കുന്ന ചെറിയ പിഞ്ചുമക്കളോട് ചോദിച്ചു നോക്കൂ, അവർക്ക് പോലും അറിയാമെന്ന്. മരിച്ച ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യണം, ദുആ ചെയ്യണം, ദുആ ചെയ്യണമെന്ന് തർക്കമില്ല, തർക്കമില്ല. മുജാഹിദീങ്ങൾ ആ പിഞ്ചു മനസ്സുകളെ പോലും മദ്രസയിൽ വെച്ച് പഠിപ്പിക്കുന്നതാണ്. അതുപോലും ഇത്ര പ്രായമായ ബഹുമാന്യനായ അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മൗലയ്ക്ക് മനസ്സിലായില്ലെങ്കിൽ എന്ത് മുജാഹിദായിരുന്നു നിങ്ങള്? എന്ത് മുജാഹിദായിരുന്നു നിങ്ങള്? ഈ മുജാഹിദ് പ്രസ്ഥാനത്തിലെ ചെറിയ കുട്ടികൾക്ക് പോലും അറിയുന്ന ആ ബാലപാഠം അറിയില്ലെങ്കിൽ എന്ത് മുജാഹിദായിരുന്നു മൗലവി സാഹിബേ നിങ്ങള്? നിങ്ങൾ ആരെ ഈ ജനങ്ങൾക്കിടയിൽ കബളിപ്പിക്കുന്നത്? മുജാഹിദികൾ എവിടെയാണ്? ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്നാ പറഞ്ഞത്, പ്രാർത്ഥിക്കണമെന്നാ പഠിപ്പിക്കുന്നത്. എന്നിട്ട് ആളുകൾക്കിടയിൽ മുജാഹിദീങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉപരി പറയാണ്, നിങ്ങൾ പോലെ കേസറ്റ് കേൾക്കരുതേ, മുജാഹിദികൾ കേസറ്റ് കേൾക്കരുത്, കേട്ടാലോ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കരുതെന്ന് പറയുന്നവരാണ് പറഞ്ഞാണ് തന്നെ പറയുന്നില്ല, പ്രാർത്ഥിക്കണമെന്നാ ഞങ്ങൾ പറയുന്നത്. പക്ഷേ ഒന്നുണ്ട്, എന്താ? അതിന് പ്രത്യേക ചടങ്ങും അതിനൊരു മൂന്നും ഒരു ഏഴും ഒരു പതിനഞ്ചും ഒരു നാപ്പതും ഒരു ആണ്ടും, അത് ഇസ്ലാമിൽ ഇല്ല. അത് നമ്മൾ പറയുന്നു, മരിച്ചെടുത്ത് ഖുർആനോത്തുണ്ടോ? ഉണ്ടെങ്കിൽ ചെയ്യണം, അതില്ല അയില്ല. അതില്ലാത്തതിന്റെ പേരിൽ മുജാഹിദികൾ കുറ്റം പറയുകയാണെങ്കിൽ നിങ്ങൾ പിടിച്ചോ? ഇമാം ഇബ്നു കസീറിനെ കുറ്റം പറഞ്ഞോ? ഇമാം ഇബ്നു കസീർ പറഞ്ഞില്ലേ, വല്ലൈസലിൽ ഇൻസാനി ഇല്ലാ മാ സഅ? ഈ ആയത്തിന് സൂറത്തുൻ നജ്മിൽ ആയത്തിന് വിശദീകരിച്ചു കൊണ്ടവിടുന്ന് പറഞ്ഞു, വമിൻ ഹാദിഹിൽ ആയത്തിൽ കരീമതി, ഈ വിശുദ്ധ വചനത്തിൽ നിന്ന് ഇസ്തംബത ഷാഫിഉ വമൻ ഇത്തബഅഹു, ഇമാം ഷാഫിഉയും അദ്ദേഹത്തെ പിന്തുടർന്നിട്ടുള്ള ആളുകളും പറഞ്ഞിട്ടുണ്ട്, തെളിവ് പിടിച്ചിട്ടുണ്ട്, അന്നൽ ഖിറാഅത ലാ യസ്ലു ഇഹ്ദാഉ സവാബിഹാ ഇലൽ മൗത, മരിച്ചയിടത്ത് ഖുർആൻ ഓതി അതിന്റെ കൂലി ഈ മയ്യത്തിന് കിട്ടണമെന്ന് ഹദിയ ചെയ്താൽ ലാ യസിലു, ലാ യസിലു, ലാ യസിലു, യത്തൂല, യത്തൂല, മയ്യത്തിന് കിട്ടൂല. ഇമാം ഷാഫിഈ മരിയായികൾ തെളിവ് പിടിച്ചിട്ടുണ്ട്. എന്താ കാരണമെന്ന് അറിയാമോ? ലിഅന്നഹു ലൈസ മിൻ കസ്ബിഹിം വലാ അമലിഹിം, ഇതവരുടെ പ്രവർത്തനത്തിൽ പെട്ടതല്ല. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുകയാണ്, ഇതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഉമ്മത്തിനെ ഇതിന് ഇത് സുന്നത്തായി പുണ്യകർമ്മമായി പഠിപ്പിക്കാതിരുന്നത്. മരിച്ചെടുത്ത് ഖുർആൻ ഓതാൻ പ്രോത്സാഹിപ്പിക്കാതിരുന്നത്. വ്യംഗ്യമായോ അല്ലെങ്കിൽ കൃത്യമായോ ഒരു സൂചന പോലും, ഒരു സൂചന പോലും മരിച്ചെടുത്ത് യാസീനോദാൻ പ്രവാചകൻ നൽകാതിരുന്നത് നൽകിയിട്ടില്ല. കിതാബ് വെച്ചിട്ട് പറയും മറുപടി ഉണ്ടെങ്കിൽ. എന്നിട്ടോ റസൂലുള്ളാഹി സഹാബത്ത് ചെയ്തോ? വലം യുൻഖൽ ദാലിക അൻ അഹദിൻ മിനസ് സഹാബ റളിയല്ലാഹു അൻഹും അജ്മഈൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോറ്റ സഹാബിയും ഓരോറ്റ സഹാബിയും മരിച്ചെടുത്ത് ഖുർആൻ ഓതിയതായി ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല, തീർന്നില്ല. വലൗ കാന ഖൈറാ, ആ മരിച്ചെടുത്ത് ഖുർആൻ ഓതൽ ഖൈറായിരുന്നെങ്കിൽ ലസബഖൂനാ ഇലൈഹി, നമ്മേക്കാൾ മുമ്പിൽ അവരുണ്ടാകുമായിരുന്നല്ലോ, അവരാരും ഓതിയിട്ടില്ലല്ലോ. ആരാ പറഞ്ഞത്? ഇബ്നു കസീർ റഹ്മഹുല്ലാ. എന്നിട്ട് നമ്മള് പറഞ്ഞ നമ്മളെ കേസറ്റ് കേക്കണ്ടാന്ന് അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പൊ ഇസ്ലാമിലുള്ളത് പ്രമാണത്തിലുള്ളത് ഞങ്ങൾ പറഞ്ഞു, ഇതല്ലേ? ഇനി കേൾക്കണോ? ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാണ്. എന്ത്? മരിച്ചെടുത്ത് ദിക്റല്ലേ, മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്റല്ലേ, നമ്മളെ കാസിമിന്റെ ക്ലിപ്പ് വരെ വരാണ്ട്. എന്താണ്?
മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്ര് ചൊല്ലാൻ പറ്റുമല്ലേ? ഇവിടെ നമ്മുടെ മൊയ്തിയാർ പറയാണ്, നമ്മുടെ അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മുസ്ലിയാർ പറയാണ്, എന്ത്, ഞാൻ മുമ്പ് എഴുതിയ പുസ്തകം ഉണ്ട്, ആ പുസ്തകത്തിൽ ഇമാം നവവിന്റെ കിതാബ് നല്ലതുക്കാർ ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ട്, അതെനിക്കന്ന് മുജാഹിദ് തലയിൽ കയറിയോണ്ട് ഞാൻ എഴുതിയതാണ്. ഞാൻ ചോദിക്കട്ടെ, മുജാഹിദ് നിങ്ങൾ പറഞ്ഞ വഹാബിസം നിങ്ങളെ തലേന്ന് ഇറങ്ങിയോണ്ട് ഇമാം നവവിന്റെ കിതാബിലുള്ളതില്ലാതാവോ മൗലവി സാഹിബേ? പറയുങ്ങൾ മറുപടി. നിങ്ങൾ ഇവിടെ വന്നിട്ട് രണ്ടു മൂന്ന് സൈനായിട്ട് കൂടിയല്ലോ, ഞാൻ ആലോചിച്ച് നോക്കണേ അല്ലേ. പഴയ കാലത്ത് ഉപ്പര എഴുതിയതാണേ, മുജാഹിദാണെന്ന് പറഞ്ഞതിന് കാലത്ത് എഴുതിയതാ. എന്ത്, ഇമാം നവവിന്റെ അല്ലാതെക്കാരനെ എടുത്ത് പറഞ്ഞതാ? എന്താ അതിലുള്ളത്? എലം അന്ന സ്വാബൽ മുഖ്താറ മാ കാന അലൈഹി സലഫ് റളിയല്ലാഹു അൻഹും. എന്താ നബി പറഞ്ഞത്? നീ മനസ്സിലാക്കിക്കോ, ഏറ്റവും തിരഞ്ഞെടുക്കപ്പെടാവുന്ന ശരിയായ വീക്ഷണം അതെന്താണ്? മാ കാന അലൈഹി സലഫു, സലഫു സ്വാലിഹീങ്ങളായിരുന്ന മാർഗമാണ്. അതെന്താണ്? അസ്സുകൂത്തു ഫീ ഹാലി സൈരി മഅൽ ജനാസതി, ജനാസന്റെ കൂടെ പോകുമ്പോ സുകൂത്ത് പാലിക്കണം, മിണ്ടാതെ പോവണം, മൗനം ദീക്ഷിക്കണം. ഫലാ യർഫഉ സൗതൻ ബിഖിറാഅതിൻ വലാ ദിക്രിൻ വലാ ഗൈറി ദാലിക, ഖുർആൻ ഓതിക്കൊണ്ടോ ദിക്ർ ചൊല്ലിക്കൊണ്ടോ മറ്റെന്തെങ്കിലും കൊണ്ടോ ശബ്ദമുയർത്താൻ പാടില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, എന്താ എന്റെ ഹിക്മത്ത്, ആ മയ്യത്ത് എവിടേക്കാണോ എത്താൻ പോകുന്നത് അതിന്റെ അതിനെ കുറിച്ച് ആലോചിച്ചിട്ടാ പോകേണ്ടത്. എന്നിട്ട് അദ്ദേഹം അവസാനം പറയുന്നു, ഇതിനോട് എതിരായിക്കൊണ്ട് നാട്ടിൽ ഭൂരിഭാഗം ആളുകളും മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്ർ ചൊല്ലുന്നുണ്ടോ, അതിൽ വഞ്ചിതനായി പോവണ്ട, നീ ചൊല്ലിപ്പോവണ്ട. ആരറിഞ്ഞോ ഇമാം നവവി, നമ്മളെ മൊയ്തിയാരെ മുമ്പ് മൂപ്പരെ ബുക്കിലെടുത്ത് കൊടുത്തതാ, നിങ്ങളെ തലയിൽ മൂപ്പര് പറഞ്ഞ എന്റെ തലയിൽ വഹാബിസം കേറി എന്ന് എഴുതിയതാണ്. എന്നാ ഇറങ്ങിയിട്ട് അത് ഇമാം നവവിന്റെ കിതാബ് എന്ന് ഇറങ്ങിയിട്ടില്ല, ഇപ്പോഴും നവവിന്റെ കിതാബിൽ അതുണ്ട്. മുജാഹിദ് നിങ്ങൾ ഉദ്ധരിക്കുന്നു, നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? നിങ്ങളുടെ തലയിൽ വഹാബിസം ഇറങ്ങിയതോടുകൂടെ നവവിന്റെ കിതാബിന് അത് പോയോ? എന്താ നിങ്ങൾ ഈ മനുഷ്യന്മാരോട് പറയണേ? ഇനി നമ്മളെ കാസിമി പറയാൻ പോവാണ്. എന്താണ് മയ്യത്ത് കൊണ്ടുപോകുമ്പോ സ്വീകരിക്കേണ്ടത്? എന്താണ്? മിണ്ടാതെ സലഫു സ്വാലിഹീങ്ങൾ ചെയ്ത കാര്യം ചെയ്യലാണ് അഫ്ളല്. ഒരു ആവർത്തിച്ച് പറയണ്ട, അഫ്ളലതാണ്, അഫ്ളലതാണ്. ഒരു പറയും, ഒരു ശൈലി അങ്ങനെയുള്ളോ ആക്കും, ഒരു പറയുന്നുണ്ട്. എന്നിട്ടോ എന്താണത്? മിണ്ടാതെ കൊണ്ടുപോവലാണ്. പിന്നെ അവസാനത്തേക്ക് മൂപ്പർ ഇങ്ങനെ, പക്ഷേ ഈ കാലഘട്ടത്തിൽ ആളുകൾ ഇങ്ങനെ കുറെ ചിരിച്ചും കളിച്ചൊക്കെ പോണ കാലാണ്, അതുകൊണ്ട് ദിക്റൊക്കെ ചെല്ലാൻ നല്ലതെന്ന് പറഞ്ഞ അവസാനത്തേക്ക് എത്തുണ്ട്. ആ ഭാഗം അല്ലെങ്കിൽ ഇമാം നവവിയുടെ ഈ ഭാഗം തന്നെ മൂപ്പർ ഉദ്ധരിക്കുന്നു. നവവിന്റെ ഒന്നും പറയുന്നില്ല. പിന്നെ സലഫു സ്വാലിഹീങ്ങൾ, മാ കാന അലൈഹി സലഫു, ആ ഭാഗം മൂപ്പരും പറയുന്നുണ്ട്. ആ ഭാഗം ശരിക്കൊന്ന് കേട്ടോളി, നമ്മൾ അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ പോലെ പറ്റുമെങ്കിൽ ഒന്ന് കേൾപ്പിച്ചും കൊടുത്താളി ആണെന്ന് ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ശ്രദ്ധിക്കണം, ജനാസയിൽ ഏറ്റവും അഫ്ളലായ ശൈലി, ഏറ്റവും അഫ്ളലായ ശൈലി, മാ കാന അലൈഹി സലഫു, സലഫ് സ്വാലിഹീങ്ങൾ ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശൈലി, മിണ്ടാതെ പോവുകയും ആഖിറത്തിനെയും റബ്ബിനെയും അവന്റെ അദാബ് റഹ്മത്തിനെയും ചിന്തിച്ചു പോവുകയും ചെയ്യലാ മിണ്ടാതെ പോകൽ. മാ കാന അലൈഹി സലഫു, ഇതാണ് ഏറ്റവും അഫ്ളൽ. ഇതിൽ തർക്കവുമില്ല, ഇതിൽ തർക്ക്, ഇതാണ് ഏറ്റവും അഫ്ളലായ ശൈലി, ഇതാണ് ഏറ്റവും അഫ്ളൽ, ഇതാണ് ഏറ്റവും നല്ല വിധവും. പക്ഷേ ഉസ്സാലി ഇമാം ആയിരം കൊല്ലം മുമ്പ് പറയുന്നുണ്ട്, ഇന്ന് ജനാസയിൽ സലഫ് സാലിഹീങ്ങൾ സഹാബികൾ അങ്ങനെയാണ് പോയിരുന്നത് എങ്കിലും ഇന്ന് ജനാസയിൽ പങ്കെടുക്കുന്ന അനവധി ആളുകളെ ഞാൻ കാണുന്നത് ഇന്ന് അധികരിച്ച ആളുകൾ പോണ ചിരിച്ചിട്ടാണ് ഞാൻ കാണുന്നുണ്ട്. സഹാബികൾ കരഞ്ഞു പോയ കാര്യം പറഞ്ഞിട്ട് ഉസ്സാലി ഇമാം യഹ്യയിൽ എഴുതുന്നുണ്ട് ജനങ്ങൾ ഇന്ന് ചിരിച്ചിട്ട് പോകുന്നതായെന്ന് ഞാൻ കാണുന്നത്. സ്വഹാബികൾ ജനാസയിൽ പോയിരുന്നത് മിണ്ടാരെയും കരഞ്ഞിട്ടും വേദനിച്ചിട്ടുമായിരുന്നു, ഇന്ന് ജനങ്ങൾ പോകുന്നത് ചിരിച്ചാണ്. ഇത് എഴുതി വെക്കുന്നത് ഉസ്സാലി ഇമാം റളിയല്ലാഹു അൻഹു, ഹിജ്റ ആറാം നൂറ്റാണ്ടിലാ, ആറാം നൂറ്റാണ്ടുകാരനാണ് ബഹുമാനപ്പെട്ട ഇമാം ഉസ്സാലി റളിയല്ലാഹു അൻഹു. ഏകദേശം എട്ടൊമ്പത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു. അന്ന് വരെ ആളുകൾ ചിരിച്ചു പോകുന്ന അവസ്ഥയാണ് എങ്കിൽ ഇന്നത്തെ കാര്യം പറയണ്ട, വളരെ ചിന്തിക്കണം. ഏറ്റവും അഫ്ളലായ ശൈലി, മാ കാന അലൈഹി സലഫു, സലഫ് ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശൈലി അങ്ങനെയായിരുന്നു.
പക്ഷെ ഇന്ന മനുഷ്യൻ അങ്ങനത്തെ ഒരു ശൈലി ഇല്ല, അതിന് മനുഷ്യനോട് കഴിയൂല. സ്വന്തം വാപ്പ മറിച്ചാലും അവന് വർത്തമാനം പറയണം. അപ്പൊ മൂപ്പര് പറഞ്ഞ എന്താ, അഫ്ളലായത് റസൂലുള്ളാഹിന്റെ സഹാബത്ത് അതുപോലെ അങ്ങനെ സലഫ് സ്വാലിഹീങ്ങൾ ചെയ്തതാ, അതെന്താ സുഖൂത്താണ്, മിണ്ടാതെ കൊണ്ടുപോകലാണ്. മുജാഹിദികൾ പറഞ്ഞു അത് ചെയ്യാന്ന. ആ മയ്യത്തുണ്ടോകുമ്പോ പിന്നെ ആ നിലക്ക് വർത്താനം വരണ്ട, ഖുർആനോദണ്ട, ദിക്റും ചൊല്ലണ്ട, ആ നിലക്കള് യാതൊന്നും പുറത്തേക്ക് കേൾക്കാനേ പാടില്ല. വർത്താനം പറ്റൂല, കളിക്കും വേണ്ട, ചിരിക്കും വേണ്ട, ഒന്നും പറ്റൂല. അപ്പൊ പറഞ്ഞാല് കളിയും ചിരിയൊക്കെ ഉണ്ട്, അതിനും വേണ്ടി ദിക്റ് പറ്റൂല. അങ്ങനെ ഉണ്ടാക്കിയത് എന്തൊക്കെ ഉണ്ടാക്കാ? ആ ഒരാളിപ്പോ പള്ളിയിൽ, നിങ്ങൾ ആലോചിച്ചു, പള്ളിയിൽ ജുമാന്റെ അടുത്ത് ഖതീബ് ഒഴിച്ച് ബാക്കി ആൾക്കാർ ഒന്നും ഉണ്ടാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല. കുറച്ച് ആൾക്കാർ വർത്താനം പറയുന്നുണ്ട് എന്ന് വിചാരിച്ചോളി, കാരണം നിങ്ങളെ കുത്തുപാറിന് മനസ്സിലാക്കി തീരാനും ഇല്ലല്ലോ നമ്മളെ നാട്ടില്. അപ്പൊ അങ്ങനെ കുറച്ച് ആൾക്കാർ വർത്താനം പറയാൻ ചോളി. അപ്പോ നമ്മളെ കാസിമിനെ പോലത്തെ ആൾക്കാർ ഫത്വ എന്ത്, എന്നാ പിന്നെ എല്ലാവരും പള്ളിയിൽ നിൽക്കുന്നല്ലോളൂ എൻ്റെ അന്നേരത്ത്, അല്ലെങ്കിൽ സ്വലാത്തല്ലോട് പറയാൻ പറ്റും, ഇല്ല മിണ്ടാതെ കിടന്നാ പഠിപ്പിച്ചു കൊടുക്കണം, അതുപോലെ മയ്യത്തോട് മിണ്ടാതെ പോണം, ഇതാ പഠിപ്പിച്ചു കൊടുക്കണം. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് പഠിപ്പിച്ചത്. അത് ഉപരനെ സംബന്ധിച്ചല്ലോ അതിലേക്ക് ആ കൂട്ടി നമ്മൾ മടക്കണേ. അപ്പൊ ആർക്കാണ്, ആരുടെ പാരമ്പര്യമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്തുന്നത്? മുജാഹിദീങ്ങളുടേത്. നമ്മൾ ഇസ്ഹാഖ് പോലെ, നമ്മൾ അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മൗലവി സാഹിബിനെ ആ ഇനിയും തിരിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ തിരിയാത്തോണ്ട് ആയിക്കോളണം ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അള്ളാഹു ആയാലും ചുരുക്കത്തിൽ അവസാനിപ്പിക്കണം. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആലയോടല്ലാതെ വിളിച്ചു പ്രാർത്ഥിച്ചു പോയോ? ആരെങ്കിലും ശബ്ദങ്ങൾ പരിസര സ്ഥല പ്രദേശത്തെ വീടുകളിൽ നിന്ന് സഹോദരിമാർ കേൾക്കുന്നുണ്ടാവല്ലോ. അല്ലാഹല്ലാതെ മുഹീദീൻ ഷെയ്ഖിനോടോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടോ അമ്പ്രന്തങ്ങളോടോ നിങ്ങളങ്ങനെ വിളിച്ചു പ്രാർത്ഥിച്ചു പോയോ? മനസ്സറിഞ്ഞ് തൗബ ചെയ്യ നാഥ പുറത്തു കൊണ്ട മാപ്പാക്കണ റബ്ബേ എന്ന് പറഞ്ഞ് റബ്ബിനോട് മനസ്സറിഞ്ഞ് തൗബ ചെയ്യ, റബ്ബ് പുറത്തു തന്നാൽ സ്വർഗത്ത് പോവാ. ഇല്ലേ ഇല്ലേ, ആ ശിർക്കോടെയാണോ മരിച്ചു പോകുന്നത്? നരകത്തിൽ ശാശ്വതരാണ്, ഒരിക്കലും ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യമല്ല, നമ്മൾ മറക്കാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വതആല നരകത്തെ സംബന്ധിച്ച് പറഞ്ഞു, ഇദാ ഉൽഖൂ ഫീഹാ സമിഉ ലഹാ ശഹീഖൻ വഹിയ തഫൂർ. പടച്ചതമ്പുരാൻ പറയുന്നു, ആ പരലോകത്ത് സംവിധാനിച്ചിരിക്കുന്ന നരകത്തിന്റെ അവസ്ഥ, ആ മനുഷ്യന്മാർ അതിലേക്ക് ഇടപെടുന്ന സമയത്ത് അതിന്റെ വല്ലാത്തൊരു ഗർജനം, അത് തിളച്ചു മറയുന്ന അത്യുഗ്രമായി കത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഗർജനം കേൾക്കാമെന്നാണ്. എന്നിട്ട് ഇങ്ങനെ അല്ലാഹു പറയുന്നുണ്ട്, തക്കാദു തമയ്യസു മിനൽ ഗൈലി കുല്ലമ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅതികും നദീർ. അത്യുഗ്രമായി അതിങ്ങനെ തിളച്ചു മറഞ്ഞുകൊണ്ടിരിക്കുമ്പോ, കത്തി ജ്വലിച്ചു കൊണ്ടിരിക്കുമ്പോ, സഹോദരങ്ങളെ, കുല്ലമ ഉൽഖിയ ഫീഹാ ഫൗജുൻ, ഓരോ കൂട്ടത്തെയും വിഭാഗത്തെയും അതിലേക്ക് ഇടപെടുന്ന സമയത്ത് സഅലഹും ഖസനതുഹാ, അതിന്റെ സൂക്ഷിപ്പുകാരായിട്ടുള്ള മലക്കുകളോട് ചോദിക്കും, അലം യഅതികും നദീർ, നിങ്ങൾക്കൊരു താക്കീതുകാരൻ വന്നിട്ടില്ലായിരുന്നു, നിങ്ങൾ നരകമുണ്ട് എന്ന വിവരം നിങ്ങൾക്ക് അറിയില്ലായിരുന്നു, പറഞ്ഞിട്ടില്ലായിരുന്നു നിങ്ങളോട്? ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ, വന്നിരുന്നു വന്നിരുന്നു, താക്കീതുകാരൻ വന്നിരുന്നു, ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഞങ്ങൾ കേട്ടിരുന്നു, പക്ഷേ ഫകദബ്നാ ഫകദബ്നാ, ഞങ്ങൾ കളവാക്കി പോയി. വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈ, അല്ലാഹു ഒന്നും ഇറക്കിയിട്ടില്ല എന്ന് ഞങ്ങൾ പറയുകയും ചെയ്തു. ഇൻ അൻതും ഇല്ലാ ഫീ ളലാൽ, നിങ്ങൾ അങ്ങേയറ്റ വഴികേടിൽ തന്നെയാണ് എന്ന് പറയുകയാണ് ചെയ്തത്. വഖാലു, ആ സമയത്ത് അവർ പറയുന്നു, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബി സഈർ, ഞങ്ങൾ കേട്ടിരുന്നുവെങ്കിൽ, ഞങ്ങൾ ബുദ്ധി കൊടുത്ത് ആലോചിച്ചിരുന്നെങ്കിൽ, ഈ കത്തിജ്വലിക്കുന്ന നരകത്തിൽ ഞങ്ങൾ ആകുമായിരുന്നില്ലല്ലോ എന്നവർ പറഞ്ഞ് ഖേദിക്കുകയാണ്, നിലവിളിക്കുകയാണ്. അവരവരുടെ കുറ്റങ്ങൾ അംഗീകരിക്കുന്നു, സമ്മതിക്കുന്നു, ഏറ്റുപറയുന്നു. വിദൂരം ആർക്ക്? ആ നരകത്തിന്റെ ആളുകൾക്ക്. സഹോദരങ്ങളെ, ആ നരകത്തിലായി പോയാൽ അതാണ് ഏറ്റവും വലിയ നഷ്ടം. അതുകൊണ്ട് നമ്മൾ ആലോചിക്കുക, മുജാഹിദീങ്ങൾ പറയുന്നത് ആ നിലക്കുള്ള നരകത്തിലേക്ക് എത്തുന്ന ശിർക്ക് ബിദ്അത്തുകൾ നമ്മൾ ഒഴിവാക്കണമെന്നാണ്. സമൂഹത്തിൽ ബിദ്അത്ത് കുഴപ്പമുണ്ടാക്കാനോ ബിദ്അത്ത് പ്രചരിപ്പിക്കാനോ അല്ല, മറിച്ച് ഇസ്ലാം ദീൻ സുന്നത്ത് ജമാഅത്ത് യഥാർത്ഥമായ നിലക്ക് മനസ്സിലാക്കണമെന്നാണ് മുജാഹിദികൾ ഈ സമൂഹത്തോട് പറയുന്നത്. നരകത്തിലെത്തിയിട്ട് പിന്നെ കാര്യമില്ല, അല്ലാഹുവോടല്ലാതെ പ്രാർത്ഥിച്ചവരുണ്ടെങ്കിൽ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, റഹ്മാനായ റബ്ബിനോട് തൗബ ചെയ്യ. മൗലിദ് പോലെ ബിദ്അത്ത് കഴിച്ചോ റബ്ബിനോട് തൗബ ചെയ്യ. അല്ലാഹു സുബ്ഹാനഹു വതആല യഥാർത്ഥ വിശ്വാസികളിൽ
മുഅ്മിനീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് സ്വീകരിക്കുന്നവരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ വിശ്വാസികളായ എല്ലാ സഹോദരി സഹോദരന്മാർക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അല്ലാഹു ശിഫ നൽകുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന തബഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.